மேகம் போன்ற கஷ்டங்கள் வந்தாலும் கருத்துடனுள்ளே சேர்த்திடவே கார்மேகம் போன்ற கஷ்டங்கள் வந்தாலும் கனிவுடனுள்ளே எஸ் ஃபாதர் இயேசு பிரியமான மகளே, ஆண்டவர் உன்னை அழைத்துக் கொண்டிருக்கிறார். கர்த்தர் உன்னை அழைத்துக் கொண்டிருக்கிறார். நீ சாதாரண மனிதன் அல்ல, நீ இயற்கைக்கு உட்பட்ட கர்த்தர் ஆராதிக்கல்ல, இயற்கைக்கு அப்பாற்பட்ட ஒரு தேவனை நம்ம ஆராதிக்கிறோம். இயற்கைக்கு உட்பட்ட ஒரு கர்த்தரை நம்ம ஆராதிக்கல்ல, இயற்கைக்கு அப்பாற்பட்ட ஒரு தேவனை ஆராதிக்கிற பிள்ளைகளாகிய நாம், நம் மூலமாய் கர்த்தர் இயற்கைக்கு அப்பாற்பட்ட காரியங்களை செய்ய வல்லமை உள்ளவர். நம் மூலமாய் ஆண்டவர் இயற்கைக்கு அப்பாற்பட்ட காரியங்களை செய்ய தகுதி உள்ளவர். நம் மூலமாய் ஆண்டவர் இயற்கைக்கு அப்பாற்பட்ட காரியங்களை செய்ய திராணியுள்ளவர், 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 திராணியுள்ளவர். ஷாப்ர கஷரேவே, we serve a supernatural God. ஷேப்ரக சியண்டரவ ரூபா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 . Thank you, thank you appa, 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 thank you appa. Thank you ஆண்டவர், thank you appa. Yes, hallelujah, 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 hallelujah. ஆண்டவர் தெளிவாய் தெளிவாய் சொல்லி இருக்கிறார், என்னை பார்க்கிலும் அற்புதங்களும் அடையாளங்களும் நீங்கள் செய்வீர்கள். ஆமென், ஹல்லேலூயா. ஆண்டவர் ஊழியக்காரன்னு சொல்லல, தீர்க்கதரிசின்னு சொல்லல, ஆனால் கர்த்தருடைய பிள்ளைகளா இருக்கிற ஒவ்வொரு மேலும் அந்த அபிஷேகம் வரும். கர்த்தருடைய பிள்ளைகளா இருக்கிற ஒவ்வொருவர்களும் சுகமாக்குறவர்களாய் மாறணும். கர்த்தருடைய பிள்ளைகளா இருக்கிற ஒவ்வொரு தேவ பிள்ளையும் தீர்க்க தரிசனம் உரைக்கட்டும். தேவனுடைய பிள்ளைகள் ஒவ்வொருவரும் குணமாக்கட்டும். வியாதிகள் மாறட்டும், கட்டுகள் உடையட்டும், சாபங்கள் மாறட்டும், மெல்லிசூனிய கட்டுகள் உடையட்டும், பாவங்கள் பறக்கட்டும். இயேசுவின் நாமத்தினால, இயேசுவின் நாமத்தினால, இயேசுவின் நாமத்தினால, இயேசுவின் நாமத்தினால. ஹல்லேலூயா, ஹல்லேலூயா. ஆமே. நம்ம மத்தியில் இன்னும் ஒரு 10 நிமிஷம் தான் இருக்கு. ஒரு பாடலை பாடி ஆண்டவருடைய நாமத்தை மகிமைப்படுத்தி ஆராதித்து அப்படியே பாஸ்டருடைய கரங்கள் அப்படியே நம்ம கொடுக்கலாம். எல்லாரும் அப்படியே இருக்கிற இடங்களை விட்டு தயவாக எழும்பி நின்று ஒரே ஒரு பாடலை பாடி, எல்லாருக்கும் தெரிந்த பாடல், உம்மை ஆராதிப்பேன், உம்மை ஆராதிப்பேன், என் நாட்கள் முடியும் வரை, என் ஜீவன் பிரியம் வரை, என் சுவாசம் மொழியும் வரை, உம்மையே ஆராதிப்பேன்ங்கிற பாடலை பாடி ஆண்டவருடைய நாமத்தை மகிமைப்படுத்த போகிறோம். Yes, உம்மை ஆரா
ஆராதிப்பேன், உம்மை ஆராதிப்பேன். என் நாட்கள் முடியும் வரை, என் ஜீவன் பிரியும் வரை, என் சுவாசம் முடியும் வரை உம்மையே ஆராதிப்பேன், உம்மையே ஆராதிப்பேன். உம்மை ஆராதிப்பேன், கரங்களை தட்டி உம்மை ஆராதிப்பேன், உம்மை ஆராதிப்பேன், உம்மை ஆராதிப்பேன். என் நாட்கள் முடியும் வரை, என் ஜீவன் பிரியும் வரை, என் சுவாசம் முடியும் வரை உம்மையே ஆராதிப்பேன், உம்மையே ஆராதிப்பேன். கருவில் உருவாகும் முன்னே பேர் சொல்லி அழைத்தவர் நீரே, தாயினும் மேலாக அன்பு வைத்து நீர் எனக்காக ஜீவன் தந்தீரே. தாயின் கருவில் உருவாகும் முன்னே பேர் சொல்லி அழைத்தவர் நீரே, தாயினும் மேலாக அன்பு வைத்து நீர் எனக்காக ஜீவன் தந்தீரே. நாட்கள் முடியும் வரை, என் ஜீவன் பிரியும் வரை, என் சுவாசம் முடியும் வரை உம்மையே ஆராதிப்பேன், உம்மையே ஆராதிப்பேன். என் நாட்கள் முடியும் வரை, என் ஜீவன் பிரியும் வரை, என் சுவாசம் முடியும் வரை எத்தனை முறையிடறினாலும் அத்தனையும் மன்னித்தீரே. நன்மையும் கிருபையும் தொடர செய்து என்னை மீண்டும் நடக்க வைத்தீரே. எத்தனை முறையிடறினாலும் அத்தனையும் மன்னித்தீரே. நன்மையும் கிருபையும் தொடர செய்து என்னை மீண்டும் நடக்க வைத்தீரே. நாட்கள் முடியும் வரை, என் ஜீவன் பிரியும் வரை, என் சுவாசம் முடியும் வரை உம்மையே ஆராதிப்பேன், உம்மையே ஆராதிப்பேன். என் நாட்கள் முடியும் வரை, என் ஜீவன் பிரியும் வரை, என் சுவாசம் முடியும் வரை என்னை தள்ளிடாமல் அன்போடு அணைத்து கொண்டீரே. என்னையும் உம்முடன் சேர்த்து கொள்ள நீர் எனக்காக மீண்டும் வருவீரே. பாவி என்று என்னை தள்ளிடாமல் அன்போடு அணைத்து கொண்டீரே. என்னையும் உம்முடன் சேர்த்து கொள்ள நீர் எனக்காக மீண்டும் வருவீரே. முடியும் வரை, என் ஜீவன் பிரியும் வரை, என் சுவாசம் முடியும் வரை உம்மையே ஆராதிப்பேன், உம்மையே ஆராதிப்பேன், உம்மையே ஆராதிப்பேன், உம்மையே ஆராதிப்பேன். எல்லாங்கள் முடியும் வரை, என் ஜீவன் பிரியும் வரை, என் சுவாசம் முடியும் வரை உம்மையே ஆராதிப்பேன், உம்மையே ஆராதிப்பேன். விசுவாசியே நீ பதறாதே, விசுவாசியே நீ கலங்காதே, விசுவாசியே நீ பதறாதே, விசுவாசியே நீ கலங்காதே. விசுவாசத்தாய் நீதிமான் எல்லும் எல்லும் பிழைப்பான், விசுவாசத்தாய் நீதிமான் எல்லும் எல்லும் பிழைப்பான்.
உங்க முகத்தை நீங்க மறச்சானா
ஒரு விசேஷத்தை ஒரு மெல்லிய பிரசன்னத்தினால் ஆண்டவர் சில இருதயங்களை ஆற்றி கொண்டிருக்கிறார். ஆண்டவர் சில இருதயத்திலே பேசிக் கொண்டிருக்கிறார். God is moving. His Holy Spirit is moving beautifully. அழகாய் பரிசுத்த ஆவியானவர், அழகாய் பரிசுத்த ஆவியானவர் நம் நடுவிலே நடந்து கொண்டிருக்கிறார். நம்ம நடுவிலே நடந்து கொண்டிருக்கிறார். இப்பொழுதே அட்மாஸ்பியரில் ஒரு சேஞ்ச் உண்டாகிறது. இப்பொழுதே நம்மளுடைய ஆவிக்குரிய மண்டலங்கள் மாறிக்கொண்டிருக்கிறது. இப்பொழுதே மாம்சங்கள் எல்லாம் உடைத்து ஆவியை கர்த்தர் உயிர்ப்பித்து கொண்டிருக்கிறார். ஆண்டவர் ஆவியை உயிர்ப்பித்து கொண்டிருக்கிறார். ஒரு தேவ மகிமை. எஸ், ஆராதனையை நம்ம நடத்தக்கூடாது, கர்த்தர் நம்மளை நடத்தணும். கர்த்தர் நம்மளை நடத்தணும். அந்த நடத்துதல் இப்போ இந்த இடத்துல வந்திருக்கிறது. ரிசீவர் இன் தி நேம் ஆஃப் ஜீசஸ். Receiver in the name of Jesus. பரிசுத்த ஆவியானவரே, receive it. Receive in the name of Jesus. Receive in the name of Jesus. Let every bondage be broken in the name of Jesus. Let every demonic influence be broken in the name of Jesus. Let every shackle, let every chain be broken, be broken, be broken, be broken, be broken. I command, I decree, and I declare, let wonders and miracles, signs and wonders happen in this place in the name of the Father, Son, and the Holy Spirit. Shada raparaba rebraga sotoro. Yes. பிதா குமாரன் பரிசுத்தாவி நாமத்தினாலே அதிசயங்கள் உண்டாகட்டும். பிதா குமாரன் பரிசுத்தாவி நாமத்தினாலே அற்புதங்கள் நடக்கட்டும். I command it in the name of Jesus. Yes. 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 அப்படியே அறிக்கையிடுங்க, அப்படியே அறிக்கையிடுங்க. வாய்களை திறங்க, வாய்களை திறங்க. Commanded in the name of Jesus. Satane, oh, என் வாழ்க்கையில உனக்கு அதிகாரம் இல்ல. என் பிள்ளைகளுடைய வாழ்க்கையில உனக்கு அதிகாரம் இல்ல. என் சூழ்நிலையில உனக்கு அதிகாரம் இல்ல. என் பண விஷயத்துல உனக்கு அதிகாரம் இல்ல. என் வேலையில உனக்கு அதிகாரம் இல்ல. நான் கர்த்தருடைய பிள்ளை, நான் தேவனுடைய பிள்ளை. வானம் எனது சிங்காசனமும் பூமி எனது பாதபடியும் சொன்ன கர்த்தருடைய பிள்ளைகளாகிய நான் கட்டளையிடுகிறேன் இயேசுவின் நாமத்தினாலே. இறையாதே அமைதியாயிரு, இறையாதே அமைதியாயிரு. எஸ் அப்பா, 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 அப்பா. எங்களை நிரப்பிக்கொண்டிருக்கிறதற்காக ஸ்தோத்திரம். எங்கள் ஒவ்வொருவரையும் ஆட்கொண்டு கொண்டிருக்கிறதற்காக ஸ்தோத்திரம். இந்த ஆராதனை உங்க கரத்துல தருகிறோம் அப்பா. அப்பா, எங்களை அபிஷேகித்துக் கொண்டிருக்கிறதற்காக ஸ்தோத்திரம். வியாதிகளை மாற்றி கொண்டிருக்கிறதற்காக ஸ்தோத்திரம். இந்த ஆராதனையில கர்த்தர் பிரியப்படுகிறதற்காக நன்றி அப்பா. நன்றி ஆண்டவரே, நன்றி அப்பா, நன்றி அப்பா, நன்றி. உங்க மகிமையின் கரத்திற்குள்ள தருகிறோம் ஆண்டவரே. எங்களை தாழ்த்தி ஒப்பு தருகிறோம் ஆண்டவரே. சபையோர் எல்லாரும் சேர்ந்து அப்படியே சொல்லுங்க பார்க்கலாம். நாங்கள் சிறுகவும் நீர் மாத்திரம் பெருகவும் வேண்டும். எல்லாரும் ஒரு விசை கூட, நாங்கள் சிறுகவும் நீர் மாத்திரம் பெருகவும் வேண்டும். இயேசு கிறிஸ்துவின் வல்லமையுள்ள நாமத்தின் மூலம் செபிக்கிறோம் ஜீவனுள்ள நல்ல தகப்பனே, ஆமென். ஒரு பிராவசியம் கூட நீங்கள் நடுவில் தெய்வோதனமாக நிற்குவான் கர்த்தாவ் தந்த ഈ വിലപ്പെട്ട സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് അതിയായ മഹത്വം കരയേറ്റുന്നു. ഒരു മുറ കൂടെ കർത്തരുടെ വാർത്തയുമായി ഉങ്ങൾ മധ്യയിലെ നിർപ്പതർക്ക് കർത്തർ തന്ന കൃപകൾക്കായി ആണ്ടവർക്ക് നന്ദി സലത്തുകരേ. ഒത്തിരി സന്തോഷമുണ്ട് ഇന്ന് പകൽ വേളയിൽ ബഹുമാനായ കർത്താവിൻ്റെ ദാസനോട് കുടുംബത്തോട് ഇന്ന്
ഇവിടെയുള്ള സഹസുശൂഷകനോട് കുടുംബത്തോട് കടന്നുവന്ന എല്ലാ സഹോദരി സഹോദരങ്ങളോട് കുഞ്ഞുങ്ങളോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്നതിലും മഹത്വപ്പെടുത്തുന്നതിലും അതിയായ സന്തോഷമുണ്ട്. സഭ ഊഴിയക്കാരോടും വിശ്വാസികളോടും ചേർന്ന് കർത്താവെ ആരാധിപ്പതിൽ ഞാൻ മിക സന്തോഷപ്പെടുകയാണ്. ഇന്ന് പകൽ വേളയിലും പരിശുദ്ധാത്മാവ് നമ്മോട് ശക്തമായി വ്യക്തമായും ഇടപെടുന്ന ഒരു പകൽവേളയായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാവിയാനവർ ഇടയ്ക്ക് കാലവേളയിലെ മിക നമ്മോട് മിക ധൈര്യമായി നമ്മോട് കർത്താവ് ആശീർവാദ പകരാർ. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ച അതേ വേദവാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. റോമർ കീഴിലേഖനം 12:12-13 വേദവാക്യം. റോമർ കളനിരൂപം 12 അതിനുടേ 12-13 വചനത്തെ വാസിക്കാം. മതി. വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കണം. പരിശുദ്ധവാൻകളുടെ കുറവിൽ അവർക്ക് ഉദവി ചെയ്യുങ്ങൾ. വിശുദ്ധന്മാരുടെ കൂട്ടായ്മകളിൽ എന്തു ചെയ്യണം? കൂട്ടായ്മ കാണിക്കുകയും ചെയ്യണം. പരിശുദ്ധവാൻകളുടെ കുറവിലേ അവർക്ക് നിങ്ങൾ ഉദവി ചെയ്യ വേണ്ടും. പ്രാരംഭ സെക്ഷനിൽ നമ്മുടെ നിക്ഷേപം സ്വർഗത്തിലാണ് എന്ന സന്ദേശത്തെ കുറിച്ച് പരിശുദ്ധാത്മാവ് നമ്മോട് മുതൽ ആരാധനയിലെ നമ്മുടെ പൊക്കിഷം പരലോകത്തിൽ ഇരിക്കുന്നത് എന്ന് നാം ധ്യാനിക്ക മുടിഞ്ഞത്. രണ്ടാമത്തെ സെക്ഷനിൽ നിന്റെ ആശയിൽ സന്തോഷിപ്പിൻ എന്ന് പരിശുദ്ധാത്മാവ്. രണ്ടാമത് ആരാധനയിലെ നമ്പിക്കയിൽ സന്തോഷമായിരുങ്ങൾ എന്ന് നാം ധ്യാനിത്തോം. മൂന്നാമത്തെ സെക്ഷനിൽ കഷ്ടതയിൽ സന്തോഷിപ്പിൻ എന്നതായിരുന്നു. മൂന്നാമത് ഉപദ്രവത്തിലെ പൊറുമയായിരുങ്ങൾ എന്ന് നാം പഠിത്തോ. നാല് പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ എന്നായിരുന്നു. നാലാമത് ജപത്തിലെ നിങ്ങൾ ഉറുതിയായിരിക്ക വേണ്ടുമെന്ന് ധരിച്ചിരിക്ക വേണ്ടുമെന്ന് ധ്യാനിത്തോ. അഞ്ച് വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കണം. പരിശുദ്ധവാങ്ങളുടെ കുറവിലെ നിങ്ങൾ അവർക്ക് ഉദവി ചെയ്യ വേണ്ടും. ആമേൻ, ആമേൻ. എല്ലാവരും ചേർന്നെന്ന് പറഞ്ഞ് വിശുദ്ധന്മാരുടെ കൂട്ടായ്മ കാണിക്കുകയും എല്ലാവരും ചേർന്ന് സൊല്ലുങ്ങ്, പരിശുദ്ധവാങ്ങളുടെ കുറവിൽ അവർക്ക് ഉദവി ചെയ്യുങ്ങൾ. അയ്യോ, ശബ്ദം വന്നില്ല. ശബ്ദം വരല്ല. ഒരു പ്രാവശ്യം കൂടെ, ഒരു മുറി കൂടെ ചേർന്ന് സൊല്ലുങ്ങളേ. കേൾക്കാൻ നല്ല രസമുണ്ട്, കുറച്ചും കൂടെ ഉറക്കെ ഒന്ന് പറയാവോ? കേൾക്ക നല്ലതാ ഇരിക്കുന്നത്, കൊഞ്ചം കൂടെ ശത്തമ്മ സൊല്ലുങ്ങളേ. വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കണം. പരിശുദ്ധവാൻകളുടെ കുറവിൽ അവർക്ക് ഉദവി ചെയ്യുങ്ങൾ. അപ്പം വിശുദ്ധന്മാരുടെ കൂട്ടായ്മ കാണിക്കേണ്ടത് വിശുദ്ധന്മാരോട് ചേർന്നായിരിക്കണം. പരിശുദ്ധവാൻകളോട് നാം അവരെ ഉദവി ചെയ്യുന്നത് പരിശുദ്ധവാൻകളോട് ചേർന്നാക വേണ്ടും. ആമേൻ, ആമേൻ. വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുക എന്ന് പറയുമ്പം വിശുദ്ധന്മാരായിരിക്കണമല്ലോ, അവരുടെ ആവശ്യങ്ങളിലാണല്ലോ കൂട്ടായ്മ കാണിക്കേണ്ടത്. പരിശുദ്ധവാൻകൾക്ക് ഉദവി ചെയ്യുമ്പോഴത് പരിശുദ്ധവാൻകളായിരിക്ക വേണ്ടും. അവർക്ക് തന്നെ നാം ഉദവി ചെയ്യ പോകും. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഞാൻ നിങ്ങളോടൊരു കേൾവിയെ കേൾക്കറേ. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉത്തരം പറഞ്ഞാൽ മതി. ആ, ഉങ്ങളുടെ ഹൃദയത്തിലെ നിങ്ങൾ എന്തൊക്കെ ബദൽ സൊല്ലുങ്ങൾ. നിങ്ങൾ വിശുദ്ധന്മാരാണോ? നിങ്ങൾ പരിശുദ്ധവാൻകളായിരിക്കുകളാ? ആമേൻ. ഒരു പ്രാവശ്യം കൂടെ ചോദിക്കാം. ഒരു മുറ കൂടെ ഞാനത് കേൾക്കറേ. നിങ്ങൾ വിശുദ്ധന്മാരാണോ? നിങ്ങൾ പരിശുദ്ധവാൻകളായിരിക്കുകളാ? അവനവൻ തന്നെ നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ഞാൻ വിശുദ്ധനാണോ? നാം നമ്മെ താമേ നിദാനിച്ച് കേൾക്ക വേണ്ടി ഒരു കേൾവി, നാം പരിശുദ്ധവാനായിരിക്കുന്നേനാ? ആമേൻ. അപ്പോ പാസ്റ്റർ, എന്താണ് വിശുദ്ധി? അപ്പോ പാസ്റ്റർ, എന്നെ പരിശുദ്ധം, പരിശുദ്ധം എന്നാൽ എന്നെ? പലപ്പോഴും നമ്മൾ നമ്മുടെ സഭകളിലെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, വിശുദ്ധരായി ജീവിക്കണം, വിശുദ്ധരായി ജീവിക്കണം. പലമുറയും നാം നമ്മുടെ സഭകളിലെ കേൾക്കുന്ന ഒരു വാർത്തയിൽ പരിശുദ്ധമായി വാള വേണ്ടും, പരിശുദ്ധമായി വാള വേണ്ടുമെന്ന്. ദൈവത്തിന്റെ ഹിതമാണെങ്കിൽ ഈ മീറ്റിംഗിന് ശേഷം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 4-5 പേര് സ്നാനപ്പെടാനുണ്ട്.
என்னுடைய சிந்தை சரியாயிருந்தால் இந்த கூட்டத்துக்கு பிறகு நாலு இல்லைன்னா ஐந்து பேர் ஞானஸ்நானத்துக்கு ஆயத்தமாக இருக்கிறீர்கள். பிரத்யேகிச்சு ஸ்நானப்படுறவர் வளரதிகம் சிரிக்கணும். முக்கியமாய் ஞானஸ்நானம் எடுக்க போகிறவர்கள் ரொம்ப கவனமாக இருக்க வேண்டும். இவட ஞான் இல்லங்கிலும் இவடையுள்ள தெய்வத்தின் தாசன் பலப்பொழுது இவட பிரசங்கிச்சு காணும். விசுத்தராய் ஜீவிக்கணும். இங்கே பாஸ்டர் இல்லாட்டாலும் இங்கே உள்ள ஊழியக்காரர்கள் பரிசுத்தமாய் வாழ வேண்டும் என்று நிறைய வாட்டி பிரசங்கம் பண்ணி இருப்பார். கர்த்தாவின் தாசன் இவட பிரசங்கிக்கணும். விசுத்தராய் ஜீவிக்கணும். கர்த்தருடைய ஊழிய வார்த்தையை சொல்லும் பொழுது நீங்கள் பரிசுத்தமாய் இருக்க வேண்டும் என்று சொல்லுவதை நாம் கேட்க முடிந்தது. விசுத்தி என்ற வாக்கு கேட்காத ஆரெங்கிலும் இவட உண்டோ? பரிசுத்தம் என்கிற வார்த்தையை கேட்காத யாராவது இங்க இருக்கிறீர்களா? உண்டோ? இருக்கிறீங்களா? ஐயோ, யாரும் ஒன்றும் வேண்டனில்லல்லோ. யாரும் ஒன்றும் பேசல. ஆமென். விசுத்தி என்ற வாக்கு கேட்காத வல்லவரும் உண்டோ? பரிசுத்தம் என்கிற வார்த்தை கேட்காத யாராவது இங்க இருக்கிறீங்களா? சிலவரொக்கே பரையுண்டு, சிலவரொந்தும் வேண்டனில்ல. ஆ, சிலவரெல்லாம் சொல்றாங்க, சிலவங்க அதுவும் சொல்லவில்லை. நான் ஒரு பிராவசியம் ஒரு செருக்கன ஒரு யூத்தானவன் அவனோடு வாய் சம்சாரிச்சு கொண்டிருக்கோ, அவன் இங்கே பல்லு கடிச்சிட்டு தலை இங்கே இங்கே ஆக்கிட்டு விசுத்தி அல்லாது வேறொன்னும் கூட பரையானில்ல. நான் ஒரு வாலிபனோடு பேசி கொண்டிருக்கும் பொழுது அவன் ரொம்ப கோபப்பட்டு அவன் தன்னுடைய இருதயத்தில் கடினப்பட்டு சொன்ன ஒரு காரியம், இந்த பாஸ்டருக்கு பரிசுத்தம் இல்லாமல் வேற ஒன்றும் பேசுறதுக்கு இல்லையா என்று கோபப்பட்டது நான் கண்டேன். விசுத்தி விசுத்தி என்று பாருங்க, மனுஷன் தலைக்ககத்தை எந்தோ போலையாக பரிசுத்தம் பரிசுத்தம் என்று சொல்லுகிறார்கள், ஏதோ ஒன்று கேட்கறது போல இருக்கிறது. எங்களுக்கு யாருக்கும் தலைக்கு சுகம் இல்லாதே அல்ல. எங்களுக்கு யாருக்கும் தலைக்கு மெண்டல் ஆனதுனால அல்ல. நீங்கள் ஞங்களோட கூட ஆராதிக்கிறது கொண்டு சொர்க்கத்திலும் ஈ பந்தி அவடையும் காணணும்னு விசாரிச்சா. நீங்கள் எங்கே ஆராதிக்கிறவர்கள், நீங்கள் பரலோகத்திலேயும் எங்களோடு சேர்ந்து அந்த பந்தியிலே நீங்கள் சேர வேண்டும் என்கிற ஒரு ஆசையோடு பேசிக் கொண்டிருக்கோம். எங்களோடு சேர்ந்து நீங்களும் அவடை உண்டாக, எங்களோடு சேர்ந்து நீங்களும் அங்கே உண்டாக வேண்டும் என்கிற ஆசையோடு பேசுகிறோம். இல்லங்கில் பிரமாணம் அல்லது உபதேசம் ஒன்றும் பிரசங்கிக்காது ஒத்திரி காரியங்கள் வேற பலதும் பறையாம். இல்லைன்னா இது ஒன்றும் பேசாம வேற நிறைய காரியங்கள் சொல்லிட்டு போகலாம். மற்ற பல காரியங்கள் கேள்விச்சு நீங்களை ஆஸ்வதிப்பிக்காம், நிறைய காரியங்களை சொல்லி உங்களை சந்தோஷப்படுத்த முடியும். பட்சே அதல்ல. ஆனால் அதல்ல. இன்ன பூமியில் நீங்கள் ஒன்னிச்சு இவட ஆராதிக்கும்போ ஈ பந்தி அவடையும் காணணும். இன்னைக்கு பூமியில நீங்கள் சேர்ந்து கர்த்தரை ஆராதிக்கும் பொழுது இந்த ஒரு பந்தி அங்கேயும் காண வேண்டும். ஆமே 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 ஆமே. தொட்டிருக்கிற வ்யக்தியோட முகத்தை நோக்கி பரஞ்சு அவடையும் காணணும். பக்கத்துல இருக்கிறவங்களோட முகத்தை பார்த்து சொல்லுங்க, அங்கேயும் பார்க்க வேண்டும் உங்களை. அவடையும் காணணும், அங்கேயும் காணணும் உங்களை. அப்ப எந்தான விசுத்தி? அப்ப என்ன பரிசுத்தம் என்றால் என்ன? ஞான் மரிச்சதானுள்ள போதமான விசுத்தி. நான் மரித்து விட்டேன் என்கிற ஒரு போத்தியம் தான் நமக்கு பரிசுத்தம் என்று சொல்லப்படுகிறது. ஒன்றும் கூட ஞான் பரையா நான் மரித்து போனேன் என்கிறதான உறுதிதான் பரிசுத்தம் என்று சொல்லப்படுகிறது. இப்போ ஜீவிக்கின்றது நான் அல்ல, இப்போ வாழுகிறது நான் அல்ல, கிறிஸ்துவத்ரே கிறிஸ்துவே எனக்குள்ளே வாழ்ந்து கொண்டிருக்கிறார். கிறிஸ்துவத்ரே என்னில் ஜீவிக்கின்றது, கிறிஸ்துவே எனக்குள்ளே வாழ்ந்து கொண்டிருக்கிறார். போல் என்ற வியக்தி மரிச்சு கழிஞ்சு. பாஸ்டர், போல் என்ற மனுஷன் மரித்து விட்டார். என்ற பழைய மனுஷன் அதின் ராகமோகங்களோடு கூட கிறிஸ்துவில் ஞான் க்ரூசிக்கப்பட்டு கழிஞ்சு. என்னுடைய பழைய மனிதன் கிறிஸ்துவோடு கூட அடக்கம் பண்ணப்பட்டு விட்டது. இப்போ நான் ஜீவிக்கிறது ஒரு புதிய மனுஷனாய், இப்போ நான் வாழுகிறது ஒரு புதிய மனுஷனாய் வாழ்ந்து கொண்டு. ஏதை புதிய மனுஷன்? இப்புதிய மனுஷன் யார்? அந்த புதிய மனுஷன் போல் அல்ல, புதிய மனுஷன் போல் அல்ல, புதிய மனுஷன் இயேசு கிறிஸ்து, புதிய மனுஷன் ஆண்டவராக இயேசு கிறிஸ்து. சிலவருக்கொக்கே மனசிலாயி காணும், சிலவருக்கு மனசிலாயி காணாயில்ல. சிலருக்கு புரிஞ்சிருக்கும், சிலருக்கு அதுவும் புரிஞ்சிருக்காது. நான் ஒரு அனுபவம் ஒரு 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 எக்ஸாம்பிள் பரையா, நான் ஒரு ஒரு உதாரணத்தை உங்களுக்கு சொல்லுகிறேன். என்ன தன்னை பரையா, அப்ப பின்ன குழப்பம் இல்லை. என்ன தான் சொல்றேன், அப்ப உங்களுக்கு பிரச்சனை இல்லையே. யாருக்கும் புத்திமுட்டு காணும், யாருக்கும் தடை இருக்காது.
പോൾ ബാബു എന്ന ഈ മനുഷ്യൻ മരിച്ചെന്ന് വിചാരിക്കുക. പോൾ ബാബു എന്ന മനുഷ്യൻ മരിച്ചു വിട്ടാറുണ്ട് ഏറ്റുകൊള്ളുങ്ങൾ. പല സ്ഥലത്തും ദൈവവചനം പ്രസംഗിക്കാൻ പോയത് കൊണ്ട് ഒത്തിരി പേര് എന്നെ കാണാൻ വരും. പലമുറ പല ഇടങ്ങളിലെയും കത്തുടേ വാർത്തയെ പേശ പോണതിനാല നിറയെ പേർ പാക്ക വരുവാങ്ക. അപ്പോ ഏറ്റവും അധികം നുണ പറയപ്പെടുന്നത് ഫ്യൂണറൽ സർവീസിലാണ്. അടക്ക ആരാധനയിൽ പോയി ചൊല്ലുവാങ്ക. ജീവിതത്തിൽ ഒരാൾക്കും പ്രയോജനം ഇല്ലാത്തവനായിരിക്കാം, പക്ഷെ ചത്തു കഴിഞ്ഞാൽ തലയുടെ ഭാഗത്തുനിന്നുകൊണ്ട് പറയും ഇത്രയും ആക്റ്റീവ് മെമ്പർ വേറെ എവിടെയില്ല. വാഴ്ക്കയിലെ ഒരു നാളും ഒരുത്തർക്കും പ്രയോജനമില്ലാതെ ഒരുത്തൻ സെത്താ ചൊല്ലുവാങ്ക. അവൻ തലമാട്ടിൽ പോയി ചൊല്ലുവാങ്ക, ഇതുപോലെ നല്ല മനുഷ്യൻ, ഇതുപോലെ യോഗ്യമുള്ള മനുഷ്യൻ എന്ന ഭൂമിയിൽ വാളവില്ല എന്ന് ചൊല്ലുവാങ്ക. മുറിവീടി വലിച്ചും സിഗരറ്റ് വലിച്ചും പിന്നെന്താ പറയുന്ന കള്ളടിച്ചും ഒക്കെ നടന്നിട്ട് കാലം കുറേ കാണും. ചർച്ചിൽ വന്നിട്ട് ഒത്തിരി നാളായി കാണും, പക്ഷേ പ്രസംഗിക്കാൻ അനുശോചനം പറയാൻ നിൽക്കുമ്പം ദൈവത്തിൻ്റെ ദാസൻ പറയുന്നു ഇത്രമാത്രം വിശുദ്ധിയോടുകൂടെ ജീവിച്ച വേറൊരു തോമാച്ചേ ഇല്ല. ആ ഭൂമിയിലെ വാളുമ്പോൾ തണ്ണിയും അടിച്ച് വീടിയും വലിച്ച് ഉള്ള കാര്യങ്ങളെല്ലാം സെഞ്ച് വാഴ്ന്ന് മരിച്ചുവിട്ട് അവനുടെ തലൈമാട്ടിലെ കടൈസി നേരത്തിൽ പാസ്റ്റേഴ്സ് പോയി സുവിശേഷം ചൊല്ല പോകുമ്പോൾ അവർ ചൊല്ലുവാർ ഇതുപോലെ നല്ല ഒരു തോമാച്ചൻ, ഇതുപോലെ നല്ല ഒരു മനുഷ്യൻ ഞാൻ ഇതുവരയ്ക്കും ഇന്ന ഭൂമിയിലെ കണ്ടത്. ഏറ്റവും അധികം പെന്തക്കോസ്തുകാർ നുണ പറയുന്നത് ഫ്യൂണറൽ സർവീസ്. ആ അധികമായി പെന്തക്കോസ് മക്കൾ പോയി ചൊല്ലുകറത് എന്ത് അടക്ക ആരാധനയിലെ ഇതുപോലെ ഞാൻ മരിച്ചെന്ന് വിചാരിക്കുക. ആ ഇതുപോലെ ഞാൻ മരിച്ചു വിട്ടേനെത്തുകൊള്ളുങ്ങൾ. ഞാൻ നല്ല പൗഡർ ഒക്കെ ഇട്ട് മൂക്കിൽ പഞ്ഞിയും വെച്ച് താടിയെല്ലാം കെട്ടി സ്പ്രേ ഒക്കെ അടിച്ച് നല്ല കുട്ടപ്പനായിട്ട് പെട്ടിക്കകത്ത് കിടക്കുക. നല്ല അളക പൗഡർ എല്ലാം പോട്ട് മൂക്കിലെ പഞ്ചിയെല്ലാം വെച്ച് കഴുത്തിലെ ഒരു കയറെല്ലാം കെട്ടി അപ്പടിയേ പെട്ടിയില വെച്ചിരിക്ക അങ്ങനെ വെച്ചുകൊള്ളുങ്ങ. ഇടക്കിടക്ക് അങ്ങനെ കിടക്കുന്നതൊക്കെ ഇടക്കിടക്ക് ചിന്തിക്കും നല്ലതാ. അപ്പ നീങ്ക അപ്പടി കിടക്കുന്നതെല്ലാം ചിന്തിച്ച് പാക്കറ രൊമ്പ നല്ലത്. കുറച്ച് അഹങ്കാരമൊക്കെ ഒന്ന് പോയി കിട്ടും, കൊഞ്ചം എന്താ തിമിറും തനാവട്ടെല്ലാം കൊഞ്ചം കുറഞ്ഞിരും. അമ്മേ അമ്മേ. ആ അപ്പോ ഏതോ ഒരു പ്രാവശ്യത്ത് ഞാൻ ദൈവവചനം സംസാരിക്കുമ്പം ആരോ എന്നെ അന്ന് അടിച്ചായിരുന്നു. ആ ഏതോ ഒരു മുറൈ ഞാൻ കത്തുടേ വാർത്തയെ പേശിക്കൊണ്ടിരിക്കുമ്പോൾ ആരോ ഒരാൾ എന്നെ അടിച്ചു വിട്ടാർ നിനത്തുകൊള്ളുങ്ങൾ. പക്ഷെ ഇപ്പൊ അവൻ ദൈവ പെയ്തല്ല, ഇപ്പോ അവൻ കത്തുടേ കത്തർക്ക് ഏറ്റവും ഒരു മകൻ. പോള് മരിച്ചെന്ന് പറഞ്ഞപ്പം എന്നെ കാണാൻ വേണ്ടി അനുശോചനം പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആ പോൾ മരിച്ചു വിട്ടാൻ എന്ത് സ്വന്നപ്പുള്ളത് എനക്കാക കടൈസി വാർത്തയെ ചൊല്ലുവതർക്ക് അവർ വന്നിരിക്കാ. അവൻ വന്ന് ഭയങ്കര പ്രസംഗ, അവൻ വന്ന് ഭയങ്കര ചെയ്തി കൊടുക്കറ. എന്നാൽ എന്നാ ചെയ്തി മരിച്ചു കിടക്കുന്ന ഞാന് ആ മരിച്ചു കിടക്കണ എന്തായാലും ഞാൻ കുഴിയിലേക്ക് പോവാ. എപ്പടിനാലും കുഴിയിലെ പോകുന്നത്. നീ അത്ര വലിയ കെങ്കേമനൊന്നും ആവണ്ട, ഞാൻ പോകുന്ന പോക്കിൽ നിനക്ക് രണ്ടെണ്ണം തന്നിട്ട് പോയേക്കാമെന്ന് പറഞ്ഞ് ഞാൻ പെട്ടിക്കകത്തുനിന്ന് എഴുന്നേറ്റ് വന്ന അവനെ അടിക്കേല. ആ എപ്പടിയും ഞാൻ പോകത്താൻ പോകറേ, കുഴിയിലെ താൻ പോകറേ, പോറ പോക്കില് ഉനക്ക് രണ്ട് തന്നിട്ട് പോണോന്ന് ചൊല്ലി ഞാൻ എളുമ്പിയെല്ലാം വര പോറതില്ലേ. ഞാൻ എഴുന്നേൽക്കോ? ഞാൻ എഴുമ്പുവനാ? എഴുന്നേക്കേല. എഴുമ്പ മാട്ടേ. കാര്യം എന്താണെന്നറിയോ? ആ കാരണം എന്നെ തരുമാ. പോള് മരിച്ചപ്പം എന്റെ കയ്യും മരിച്ചു. ആ പോൾ മരിച്ചപ്പോഴത് എന്നുടെ കയ്യും മരിച്ചു വിട്ടത്. അതോട് പോള് മരിച്ചപ്പോ എന്റെ വായും മരിച്ചു. പോൾ മരിച്ചു വിട്ടപ്പോഴത് അവരുടെ വായും മരിച്ചു വിട്ടത്. ഞാൻ മരിച്ചപ്പോ എന്റെ കണ്ണും മരിച്ചു. ഞാൻ മരിച്ചപ്പോഴത് എന്നുടേ കണ്ണുകളും മരിച്ചു വിട്ടത്. എന്റെ കാലും മരിച്ചു. കാലും മരിച്ചു. എന്നുടേ അഭയവും മുഴുവതും മരിച്ചു വിട്ടത്. ഇനിയിപ്പം എന്തെല്ലാം ആക്കിയിട്ട് എന്നെ പിടിച്ചു കുലുക്കിയാലും രണ്ടെണ്ണം തന്നാലും ഞാൻ പെട്ടിക്കകത്തുനിന്ന് എഴുന്നേറ്റ് വരേല. ആ ഇനിയിപ്പൊ എന്നെ എന്നെ സെഞ്ചാലും അടിച്ചാലും പിടിച്ചാലും പെട്ടിക്കുള്ള എന്ത് എളുമ്പി വരെ പോറത് കിടയാതെ. കാര്യം എന്താ? കാരണം എന്നെ ഞാൻ മരിച്ചിരി കിടക്കുക. മരിച്ചവൻ. ഇതാണ് വിശുദ്ധി. ഇത് താൻ പരിശുദ്ധം എന്ന് ചൊല്ലപ്പെടുകറത്. മനസ്സിലായോ? പുരിതാ ഉങ്ങൾക്ക് മനസ്സിലായോ? പലപ്പോഴും തിരിച്ച് പ്രതികരിക്കാൻ അറിയാത്തവരായതുകൊണ്ടല്ല പലപ്പോഴും മിണ്ടാതിരിക്കുക. പല പലമുറയും തിരുമ്പി അതായി നാം ഏറ്റു ചൊല്ലുവതർക്ക് മുടിയാത്തവർകളല്ല നാം. അടിക്കാൻ ബലമില്ലാത്തത് കൊണ്ടല്ല നമ്മൾ അടിക്കാതിരിക്കുന്നത്. അടിപ്പതർക്ക് ബലം ഇല്ലാത്തതിനാല അല്ല നമ്മ പേശാമരുക്കുന്നത്. പ്രതികാര ശക്തി ഇല്ലാത്തത് കൊണ്ടല്ല നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത്. തിരുപ്പി അതായി നാം അവർക്ക് ചൊല്ലുവതർക്ക് മുടിയാത്തതിനാല അല്ല നമ്മ പേശാമരുക്കുന്നത്. പിന്നെ എന്താ കാര്യം? എന്താ അപ്പൊ ഏ അതിനുടേ കാരണം എന്നാ? ഞാൻ കർത്താവായ യേശുവിനോട് കൂടെ കാൽവരി ക്രൂശിൽ ക്രൂശിക്കപ്പെട്ടു കഴിഞ്ഞു. ഞാൻ കർത്താവായ ആണ്ടവരോട് കൽവാരി ശിലുവയിലെ അടക്കം പണ്ണപ്പെട്ടു വിട്ടേ. ഞാൻ ക്രൂശിക്കപ്പെട്ടു
കഴിഞ്ഞു ഞാൻ അവരോട് ശിലുവയിൽ അറയപ്പെട്ടവൻ ഞാൻ അവനോട് ചേർന്ന് മരിക്കപ്പെട്ടിരിക്കുന്നു ഞാൻ അവനോട് ചേർന്ന് മരിച്ചവൻ ഇനി ജീവിക്കുന്നത് ഞാനല്ല ക്രിസ്തുവാണ് ഇനി ജീവിക്കപ്പെടുന്നത് ഞാനല്ല എനിക്കുള്ള ക്രിസ്തു വാണ്ടുകൊണ്ടിരിക്കുന്നു വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ദൈവത്തിനെ മഹത്വപ്പെടുത്തുക വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി ആണ്ടവർക്ക് നന്ദി സല്ലുക ഇനി ജീവിക്കുന്നത് ഞാനല്ല ക്രിസ്തു അത്രയേ ജീവിക്കുന്നത് ക്രിസ്തുവേ എനിക്കുള്ള വാളുകരാ റബലബ ശബ്ദനാലക സിയാധനാലക ഞാൻ മരിച്ചവനാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ മരിച്ചവൻ എന്നുള്ള ഒരു ചിന്തയുള്ള ഞാൻ ക്രിസ്തുവിനോടുകൂടെ അടക്കം പ്രാപിച്ചു എന്ന ബോധ്യം നമുക്കുണ്ടെങ്കിൽ ഞാൻ ക്രിസ്തുവോടുകൂടെ മരിച്ചവൻ എന്നുള്ള ഒരു ചിന്തയുള്ളാൽ ഭാര്യ എന്ത് പറഞ്ഞാലും ഭർത്താവ് ആ ശരി ആ മനവി എന്നെ സ്വന്നാലും കണവൻ ഓക്കെ ശരി എന്ന് ചൊല്ലുക ഭർത്താവ് എന്ത് പറഞ്ഞാലും കണവൻ എന്നെ സ്വന്നാലും മനവി ആ ഓക്കെ എന്ന് ചൊല്ലുക അയൽവാസി മന്ത്രവാദം ചെയ്യുന്നെന്ന് പറയുമ്പോ നീ ചെയ്തോ കുഴപ്പമില്ല പക്കത്തിലെ വാളുകറവ മന്ത്രവാദം ബില്ലിസൂണിയ സെഞ്ചാണ് സ്വന്നാലും നീ ഓക്കെ എന്ന് ചൊല്ലുവേ നിന്റെ വണ്ടി റോഡിൽ കൂടെ പോകുമ്പോ കല്ലെടുത്തെറിയുമ്പോഴും ആ അത് സാരമില്ല വാഹനം റോഡിൽ പോകുമ്പോഴും കല്ല് തൂക്കി എറിഞ്ഞാലും നീ ചൊല്ലുവേ ഓക്കെ കാര്യം എന്താ തിരിച്ച് പ്രതികരിക്കാൻ അറിയാത്തത് എന്റെ അകത്തൊരു ബോധ്യമുണ്ട് ഞാനല്ല ജീവിക്കുന്നത് എന്നിൽ ക്രിസ്തുവാണ് ജീവിക്കപ്പെടുന്നത് ക്രിസ്തു എന്നിൽ ജീവിക്കപ്പെടുന്നുണ്ടെങ്കിൽ ക്രിസ്തുവിന്റെ സ്വഭാവമാണ് ഞാൻ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എനിക്കുള്ളേ വാളുകറാറുണ്ട് സ്വന്നാൽ ക്രിസ്തുവിന്റെ സ്വഭാവം എനിക്കുള്ളേ വാണ്ടുകൊണ്ടിരിക്കുന്നു എത്ര പേർക്ക് ഇന്ന് പകൽ വേളയിൽ ഞാൻ പറയുന്ന കാര്യം മനസ്സിലാകുന്നു എത്ര പേർക്ക് പുരികരതിന്റെ കാലവേളയില് ഹല്ലേലൂയ ഹല്ലേലൂയ പഴയതോ കഴിഞ്ഞു പോയി ഇപ്പോൾ സകലവും പുതിയതായി തീർന്നിരിക്കുന്നു പഴയത് മുടിഞ്ഞു വിട്ടത് ഇനി എല്ലാം പുതിയതായി മാറിവിട്ടത് ഇറ്റ്സ് എ ന്യൂ ക്രിയേഷൻ ആ നാം ഒരു പുതിയ സൃഷ്ടിയായി മാറിവിട്ടോ നിങ്ങൾ പുതിയ സൃഷ്ടികൾ നിങ്ങൾ ഒരു പുതിയ സൃഷ്ടിയായി മാറിനീർകൾ നിങ്ങൾ പുതിയ സൃഷ്ടികളാ നിങ്ങൾ പുതിയ സൃഷ്ടിയായിരിക്കുക പഴയത് കഴിഞ്ഞു പഴയ മനുഷ്യൻ ചത്തുവിട്ട പഴയത് കഴിഞ്ഞു പഴയത് മുടിഞ്ഞു വിട്ടത് ഇപ്പോൾ ജീവിക്കുന്നത് പഴയ മനുഷ്യനായിട്ടല്ല പുതിയ മനുഷ്യനായിട്ട് പഴയ മനുഷ്യനായല്ല നിങ്ങൾ പുതിയ മനുഷ്യനായി വാണ്ടുകൊണ്ടിരിക്കുന്നു പുതുക്കം പ്രാപിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ മനുഷ്യനായി ഒരു പുതിയ മനുഷ്യനായി നിങ്ങൾ വാണ്ടുകൊണ്ടിരിക്കുക അതും ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കപ്പെട്ടു കൊണ്ടിരിക്കുന്നത് ഞാനല്ല വാളുകറത് എനിക്കുള്ള ക്രിസ്തു വാണ്ടുകൊണ്ടിരിക്കുക സ്നാനപ്പെടാൻ പോകുന്നവരെല്ലാവരും കാത് തുറന്ന് കേൾക്കണം ഞാന സ്നാനം എടുക്കാൻ പോകുന്നവർ എല്ലാവരും കൊഞ്ചം കാത് തുറന്ന് കേൾക്ക വേണ്ടിയിരിക്കുന്നത് നിങ്ങൾ വെള്ളത്തിൽ മുങ്ങിയാണ് സ്നാനപ്പെടാൻ പോകുന്നത് നിങ്ങൾ തണ്ണിയിലെ നിങ്ങൾ മുഴുകി ഞാൻ സ്നാനം എടുക്കാൻ പോകുന്നത് എന്താണ് മുങ്ങുക എന്നെ മുഴുകരുത് എന്ന് പറഞ്ഞാൽ എന്നെ ക്രിസ്തുവിനോട് കൂടെ ഞാൻ അടക്കപ്പെട്ടു ക്രിസ്തുവോട് കൂടെ ഞാൻ അടക്കം പണപ്പെടുകയാണ് എന്റെ പഴയ മനുഷ്യനെ ഞാൻ അടക്കി കഴിഞ്ഞു എന്റെ പഴയ മനുഷ്യനെ ഞാൻ അടക്കം പണിവിട്ടേ വെള്ളത്തിൽ നിന്ന് ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഞാൻ തണ്ണിയിൽ ഇരുന്ന് എഴുമ്പോൾ ഞാൻ പുതിയ മനുഷ്യനായിട്ടാണ് ഞാൻ ഒരു പുതിയ മനുഷ്യനായി മാറാൻ പോകുന്നത് ഞാനല്ല ഇനി ജീവിക്കുന്നത് ഞാനല്ല എനിക്കുള്ള വാളുകറ ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവേ എനിക്കുള്ള വാണ്ടുകൊണ്ടിരിക്കുക പഴയ കാലഘട്ടത്തിലെ വൈരാഗ്യവും പഴയ കാലഘട്ടത്തിലെ ഞാൻ വാണ്ട വൈരാഗ്യങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളുള്ള കോപവും കഴിഞ്ഞ കാലഘട്ടത്തിലെ നമ്മുടെ വാഴ്ക്കയിൽ ഇരുന്ന കോപങ്ങൾ കഴിഞ്ഞ നാളുകളുള്ള പിണക്കവും കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ വാഴ്ക്കയിൽ ഇരുന്ന സണ്ടകൾ കഴിഞ്ഞ കാലഘട്ടങ്ങൾ എന്തു പറഞ്ഞോ അതിനെതിരെ പ്രതികരിക്കുന്ന സ്വഭാവവും കഴിഞ്ഞ നാളുകളിലെ ആറാവത് ഏതാവത് സ്വന്നാൽ അതർക്ക് നേരെ പേശുകിറ സ്വഭാവം ഒന്ന് കേട്ടാൽ രണ്ടു തിരിച്ചു പറയുന്ന സ്വഭാവം ഒരു വാർത്ത കേട്ടാൽ അതായി രണ്ടായി തിരിപ്പി ചൊല്ലുകിറ സ്വഭാവം ഇതെല്ലാം കുഴിച്ചിടാൻ പറ്റുമെങ്കിൽ മതി സ്നാനപ്പെടണം ഇതെല്ലാം നമുക്ക് മൂടി പോട മുടിന്താൽ മറ്റും താൻ സ്നാനം ഞാൻ സ്നാനം പഴയ മനുഷ്യനെ മുഴുവനായി ഞാൻ കാൽവറി ക്രൂശിൽ അടക്കം ചെയ്യുന്നു പഴയ മനുഷ്യനെ ഞാൻ മുഴുമയായി കൽവാരി സിലുവയിലെ അടക്കം പണിവിട്ടേ ഇനി ജീവിക്കുന്നത് ഞാനല്ല എനിക്ക് വേണ്ടിയല്ല ക്രിസ്തുവിന് വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത് എനക്കായി വാളവില്ല എനക്കുള്ള വാളുകറ ക്രിസ്തുവുക്കായി ഞാൻ വാളുകറ എത്ര പേർക്ക് പകൽ വേളയിൽ പറയാൻ കഴിയും കർത്താവേ എനിക്ക് ജീവിക്കേണ്ട ക്രിസ്തു എന്നിൽ ജീവിക്കപ്പെടട്ടെ എത്ര പേർക്ക് சொல்ல முடியும் ஆண்டவரே நான் வாழ வேண்டோ எனக்குள் கிறிஸ்து வாழ வேண்டோ ஹalleluya எனக்கு ஜீவிக்கേണ്ട கிறிஸ்து என்னில் ஜீவிக்கப்படட்டே வாழ வேண்டாம் எனக்குள் கிறிஸ்து வாழ வேண்டோ கிறிஸ்து என்னில் ஜீவிக்கப்படட்டே கிறிஸ்து எனக்குள் வாழ வேண்டோ எത്ര பேர்க்கு
ഈ പകൽ വേളയിൽ പറയാൻ കഴിയും, കർത്താവേ എനിക്ക് ജീവിക്കേണ്ട கிறிஸ்து என்னில் ஜீவிக்கணும். எத்தனை பேருக்கு இந்த காலவேளையில சொல்ல முடியும், ஆண்டவரே எனக்கு வாழ வேண்டாம், எனக்குள்ள நீர் வாழ வேண்டும் என்று உயர்த்தி, ஓ அந்த கரங்களை பரலோகத்துக்கு நேரா உயர்த்தி சொர்க்கத்திலேக்கு நோக்கி சேர்ந்து பரலோகத்தை பார்த்து சொல்லுங்க, அப்பா எனக்கு ஜீவிக்க, எனக்கு வாழ வேண்டாம், எனக்கு ஜீவிக்கண்டா, நான் வாழ வேண்டாம், கிறிஸ்து என்னில் ஜீவிக்கப்பட, எனக்குள் வாழ வேண்டும், கிறிஸ்து என்னில் ஜீவிக்க, அபிஷேகம் பெற்றுக்கொள்ளுங்க, എനിക്ക് ജീവിക്കേണ്ട ക്രിസ്തു എന്നിൽ ജീവിക്കപ്പെടട്ടെ, ക്രിസ്തു എന്നിൽ ജീവിക്കപ്പെടട്ടെ, ക്രിസ്തു എനക്കുൾ വാളട്ടെ, ക്രിസ്തുവിന്റെ സ്വഭാവം എന്നിൽ ജീവിക്കപ്പെടട്ടെ, ക്രിസ്തുവിൻ സ്വഭാവം എനക്കുൾ വാളട്ടെ, ക്രിസ്തുവിന്റെ അവയവം എന്നിൽ ജീവിക്കപ്പെടട്ടെ, അവയവങ്ങൾ എനക്കുള്ളേ വാളട്ടെ, എന്റെ ജഡത്തിന്റെ രാഗമോഹങ്ങളെ മുഴുവനും കാൽവറി ക്രൂശിൽ ഞാൻ ക്രൂശിക്കുകയാണ്, എന്റെ ജഡ ശരീരത്തെ സിലുവയിലെ അടക്കം പണിവിട്ടു, രാഗമോഹങ്ങളോട് കൂടെ ഞാൻ ക്രൂശിക്കുകയാണ്, சகல இச்சைகளையும் சிலுவையில் அடக்கம் பண்ணிவிட்டேன், துடவா ரபாரக சம்பரா ரபாலபாரக சியப்தரலவான தேதே ரஷகாமன, அசாதாரணமாய தெய்வ சாநித்தியம் ஈ ஆலயத்தின் அகத்து இப்போ തന്നെ மூவாய் கொண்டிருக்கிறது, அளவில்லாத கர்த்தருடைய பிரசன்னம் தேவ சபையில் உலாவிக் கொண்டிருக்கிறது, இதின் அகத்து கர்த்தாவின் சாநித்தியம் வெளிப்பட்டு கொண்டிருக்கிறது, கர்த்தருடைய பிரசன்னம் தேவ சபையில் வெளிப்பட்டு கொண்டிருக்கிறது, நீ மரிச்சவனானம போதியம் உண்டு, நீ மரித்தவன் என்கிற ஒரு ஞாபகம், நீ மரிச்சவனானம போதியம் உண்டு, நீ மரித்தவன் என்கிற தெளிவு உனக்கு இருக்கிறதா, நீ சபாவம் மரிச்சதானம போதியம் உண்டு, நீ சபாவம் மரித்தவன் என்கிற போதியம் உனக்கு இருக்கிறதா, நீ அவயவம் கிறிஸ்துவினோடு கூட க்ரூசிக்கப்பட்டதானம போதியம் உண்டு, உன்னுடைய சரீரம் கிறிஸ்துவோடு அடக்கம் பண்ணப்பட்டதா என்கிற போதியம் உனக்கு இருக்கிறதா, போதியம் உண்டு, ஒரு நல்ல தெளிவு உனக்கு இருக்கிறதா, பழையது நம்மில் எழுதேல்கருக, അതിന്റെ രാഗമോഹങ്ങളോട് കൂടെ കാൽവറി ക്രൂശിൽ ക്രൂശിക്കപ്പെടാൻ തയ്യാറാകുക, പഴയ ആശാഭാസങ്ങളും ഇച്ഛകളും ഇന്നേക്ക് സിലുവയിൽ അടക്കം പണപ്പെട വേണ്ടും, പിന്നെ എന്തേ മരിച്ചെന്നുള്ള ബോധ്യം ഉണ്ടായിട്ടും ഞാനല്ല ജീവിക്കുന്നത് ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്നുള്ള ബോധ്യം ഉണ്ടായിട്ടും തൊട്ടിരിക്കുന്ന വ്യക്തിക്ക് ഒരു പ്രൈസ് ദ ലോർഡ് എന്ന് കൊടുത്ത് ഒന്ന് ചിരിച്ചു കാണിക്കാൻ കഴിയാത്തത് എന്തേ, നാനല്ല എനക്കുള്ള വാളുകത് ക്രിസ്തുതാൻ എനക്കുള്ള വാളുകറ ചിന്ത നമുക്കുള്ള ഇരുക്കറത് സൊന്നാൽ ഏ പക്കത്തിലിരിക്കുന്ന ഒരു സഹോദരനെ കയ്യപ്പിടിച്ച് പ്രൈസ് ലോർഡ് സൊല്ല ഏ മുടിയല എല്ലാരും പോയെന്നാ തോന്നുന്നു, എല്ലാരും പോനീരുകളെന്ന് തന്നെ, യേശുവിന്റെ നാമത്തിൽ ഒരു വിശ്വാസിയെ കാണുമ്പോ ഒന്ന് ചിരിച്ചു കാണിച്ചത് കൊണ്ടോ, ഒരു വിശ്വാസിയെ പാക്കുമ്പോൾ ഒന്ന് ചിരിച്ചു കാട്ടുറീങ്ങളാ, ചിരിച്ചാവത് കാട്ടുറീങ്ങളാ, ഒരു പ്രൈസലോട് പറഞ്ഞത് കൊണ്ടോ, ഒരു പ്രൈസലോട് അത് സൊല്ലുറീങ്ങളാ, ഒന്നും ഉണ്ടാവാനൊന്ന് പോകുന്നില്ല, ആ ഒന്നും പേശാമ പോറത്, ആമേൻ ആമേൻ, ഇതൊന്നും അങ്ങോട്ട് കൊണ്ടുപോയല്ല, ഇതൊന്നും അങ്ങ കൊണ്ടുപോകാൻ മുടിയാതെ, നിങ്ങൾ എന്താ മിണ്ടാതിരിക്കുന്നത്, നിങ്ങൾ ഞാൻ പേശാമ ഇരിക്കുന്നീങ്ക, നിങ്ങൾ മിണ്ടാതിരിക്കുമ്പം എനിക്ക് പൂർണ്ണ പ്രാഗൽഭ്യമുണ്ട്, കാര്യം ഞാൻ പറയുന്ന മെസ്സേജ് അങ്ങ് 100% സക്സസ് ആയെന്നു, ആ നിങ്ങൾ പേശാമ ഇരിക്കുന്നതിനാല എനിക്കൊരു ബോധ്യമുണ്ട്, ഞാൻ പേശുന്നത് 100% 100% നിങ്ങൾക്ക് അങ്ങ് നല്ല ആക്റ്റീവ് ആകുന്നു എനിക്ക് തരിയത്, ആമേൻ, കണ്ട മിണ്ടേല, ആ പാർത്താ പേശ മാട്ടോ,
கை கொடுத்து ஒரு பிரைஸலோடு பறைய கை கொடுத்து கத்தருக்கு சோத்திரம் ஒரு பிரைஸலோடு சொல்ல மாட்டோம் விசுத்த சும்பனம் செய்யணும்னு பண்ணா தெப்பி நடக்குவ இவட ஆரா இப்போ இஷ்டமுள்ளது ஆரா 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 இவட இப்படின்னு காணாயில்லோ நான் நோக்கிக்கொண்டிருக்கேன் விசுத்த முத்தம் கொடுக்கணும்னு சொல்லும்போ நம்ம தேடி நடக்கிறோம் யாரு பிரியப்பட்டவர்கள் யாரு அவர்களை போய் கட்டி பிடிக்கலாம்னு சொல்லி ஓடி நடக்கிறோம் ഇത് കറുത്തവനാ ഇത് വെളുത്തവനാ ഇത് മുമ്പിൽ ഇരിക്കുന്നവനാണെങ്കിൽ അത്ര സ്റ്റാൻഡേർഡ് ഇല്ല ബാക്കിൽ ഇരിക്കുന്നവനാ അയ്യോ അതിനെക്കാട്ടി സ്റ്റാൻഡേർഡ് ഇല്ല പിന്നെ ഞാൻ ആർക്കാ കൊടുക്കുക ഇവൻ കൊഞ്ചം കറുപ്പാ ഇരിക്കാൻ പിന്നാടി ഇരിക്കുന്നവൻ അതിലെയും ശരിയില്ല ആർക്ക് താ ഇനി കൊടുക്കരുതെന്ന് ചൊല്ലി സുത്തിട്ട് നടക്കുറോ ഞാനൊരു പ്രാവശ്യം ഒരു സഹോദരനോട് ചോദിച്ചു நான் ஒரு முறை ஒரு சகோதரனோடு கேட்டேன் சகோதர எந்தினா நீங்கள் ஸ்நானப்பட்ட சகோதர எதற்கு நீங்கள் ஞான ஸ்நானம் எடுத்தீங்க அப்ப என்னோடு പറഞ്ഞു அவர் என்னோடு சொன்னார் பாஸ்டர் பிசினஸ் ഒന്ന് சக்சஸ் ஆக்கാൻ வேண்டும் பாஸ்டர் என்னுடைய பிசினஸ்ல ஒரு பெரிய வளர்ச்சியை கொண்டு வர வேண்டும் என்று நான் ചോദിച്ചു சர்ச் ஆனோ பிசினஸ் நான் கேட்டேன் சர்ச் சபையா பிசினஸ் ಅಂತ கேட்டேன் சர்ச் ஆனோ பிசினஸ் சபையா பிசினஸ் ಅಂತ கேட்டேன் அல்ல பாஸ்டர் 12000 பேர் நம்ம சர்ச்சில் ഉണ്ടല്ലോ அப்ப நான் ஒரு பிசினஸ் ஃபார்ம் ചെയ്തിട്ടുണ്ട് அப்ப கேவலம் ஆ சர்ச்சிலத்தை பிலிவேர்ஸ்னேங்கில அந்த பிசினஸ் மேகலையிலேக்கு கிட்டுவல்லோ நான் சொன்னேன் நான் ஒரு பிசினஸ் ஸ்டார்ட் பண்ணி இருக்கறேன் எனக்கு 12000 விசுவாசிகள் சபையில உண்டு அவர்களாவது பிசினஸ்ல கிடைக்குமே என்று நான் சொன்னேன் ஐயோ அவரேங்கிலும் கிட்டுவல்லோ அவர்களெங்கிலும் கிடைப்பாங்க இல்ல என் பிசினஸுக்கு ஆமென் ஆமென் பலவருடையும் மோட்டிவ் பிசினஸ் நன்னாவானும் பல மனுஷனுடைய சிந்தை பிசினஸ்ல போய் விட்டது குட்டிகளோட கல்யாணம் நடக்கானும் பிள்ளைகளுடைய திருமண நடப்பதற்கும் ஓலப்பர டெரஸ் ஆக்கானும் ஓல வீடு மாடி வீடு ஆக்குறதுக்கும் சைக்கிள் ஃபோர் வீலர் ஆகானும் சைக்கிள் இனி கார் ஆகிறதுக்கும் என் தொடங்கிய பல பல சிந்தகள பலப்பொழுது நம்ம இப்படி ஆரம்பித்து பல சிந்தைகளோடு வாழ்ந்து கொண்டிருக்கிறார்கள் இது ஒன்றும் அல்ல இது ஒன்றும் அல்ல பிசினஸ் கழிக்கானுள்ள சலவல்ல பிசினஸ் பிசினஸ் செய்வதற்குள்ள இடம் அல்ல சபை பிசினஸ் கொண்டு விற்கானுள்ளதல்ல சபை பிசினஸை கொண்டு வியாபாரம் செய்வதற்கல்ல சபை நின்ட பிசினஸ் நன்னாவானும் அல்ல சபை உன்னுடைய பிசினஸ் பெருசாய் மாறுவதற்கும் அல்ல சபை நின்ட குட்டியோட கல்யாணம் நடக்கானுள்ளதல்ல சபை உன்னுடைய பிள்ளைகளுடைய திருமணம் நடக்கதற்கான இடம் அல்ல சபை நின்ட குஞ்சுகள் விதேசத்துக்கு போகானுள்ளதும் அல்ல சபை உன்னுடைய பிள்ளைகள் வெளிநாட்டுக்கு போறதற்கும் அல்ல சபை சபை என்று പറയുന്നത് சபை என்று சொல்லுகிறது கிறிஸ்துவின்ட வரவின் வேண்டி காத்திருக்கிற நிர்மல கன்னிகையான சபை கிறிஸ்துவினுடைய வருகைக்காய் காத்திருக்கிற பரிசுத்த கூட்டம் தான் சபை ആർക്കും പിണക്കമൊന്നും ഇല്ലല്ലോ ആർക്കും കോപമൊന്നും ഇല്ലേ പിണക്കം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി നിങ്ങളെ വീട്ടിൽ വന്ന് ചായ കുടിച്ചിട്ട് ഞാൻ പോക്കോളാം സന്ത ഉണ്ടെന്നാ சொன்னா போதும் உங்க வீட்ல வந்து டீ குடிச்சிட்டு நான் போலாம் കാര്യം എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട് കാരണം എനിക്ക് തിരുമ്പ പോകണമെന്ന് ആശ ഇരിക്കുന്നത് ഹല്ലേലൂയ ഹല്ലേലൂയ ഇന്ന് പകൽ വേളയിനെ കേൾക്കും ദൈവജനത്തോട് ഞാൻ പറയാം ഇന്ന് കാലയിലെ കേൾക്കുന്ന ദൈവപിള്ളകളോട് ഞാൻ சொல்லுகிறேன் ഭൗതികമായിരിക്കുന്ന തലങ്ങളല്ല വിശുദ്ധി ഉലകത്തിൽ കാണുകിற കാര്യമല്ല പരിശുദ്ധം തൊട്ടിരുന്ന് ആരാധിക്കുന്ന വ്യക്തിയെ നിന്റെ അവയവമായി കാണാൻ കഴിയുന്നില്ല എങ്കിൽ നിന്റെ ആരാധന അത് ശരിയല്ല ഉൻ ഉടനിരുന്ന് ആരാധിക്കുന്ന സഹോദരനെ അല്ലാതെ സഹോദരിയെ ഉൻ ഉടൻ പിറപ്പൈ പോലെ ഉന്നുടേ ഒരു സഹോദരനെ പോണ കാണാൻ മുടിയാട്ട അതൊരു ആരാധന കിടയാത് കറുത്തവനും വെളുത്തവനും തമ്മിലുള്ള വേർതിരിവ് കാണിക്കുന്നതല്ല സഭ കറുത്തവനും വെളുത്തവനും എന്ന് ചൊല്ലി പാകുപാട് കാട്ടുകറതല്ല സഭയെ ഞങ്ങൾ ക്രിസ്തുവിൽ ഒന്നാണെന്ന് പറയുന്നതാണ് ഞങ്ങൾ ക്രിസ്തുവിൽ ഒന്നായിരിക്കും എന്ന് சொல்லுகிறதான் சபை ഞങ്ങൾ ക്രിസ്തുവിൽ ഒന്നാണ് ഞാൻ ക്രിസ്തുവിൽ ഒന്നായിരിക്കരെ ഞങ്ങൾ ക്രിസ്തുവിൽ ഒന്നാണ് ഞാൻ ക്രിസ്തുവിൽ ഒന്നായിരിക്കരെ ഞങ്ങൾ രണ്ടല്ല ഞാൻ രണ്ടല്ല ഞങ്ങൾ ഒന്നാണ് ഞങ്ങൾ ഒന്നായിരിക്കരോ ഹല്ലേലൂയ ഹല്ലേലൂയ
പലപ്പോഴും ദൈവസഭയ്ക്കകത്താണ് കൂട്ട് കൃഷി ചെയ്യാറുള്ളത്. പലമുറയും ദൈവസഭയിലേക്കും കൂട്ട് വ്യവസായം ചെയ്യുന്നത്. എന്നിട്ട് ലാസ്റ്റ് ബിസിനസ് നടത്തിയിട്ട് ആ വിശ്വാസി എന്നെ ചതിച്ചു, ഈ വിശ്വാസി എന്നെ ചതിച്ചു, ആ വിശ്വാസി എന്നെ എന്റെ പൈസ മൊത്തം എടുത്തു കൊണ്ടുപോയി, ഇങ്ങോരാണെങ്കിൽ എനിക്ക് ഭയങ്കര പ്രതികൂലമാ എന്നൊക്കെ പറയുന്നു. കടയിലെ ബിസിനസ് മുടിച്ച് അവൻ എന്നെ ഏമാത്തിട്ട് പോയിട്ടാ, ഇവ എന്നെ ഏമാത്തിട്ട് പോയിട്ടാണ് ചൊല്ലുന്ന ഒരു പേച്ചേ കേൾക്ക മുടിയും. പ്രൈസ് ലോർഡ്. ആമേൻ. പിന്നെ ഇത് ലാസ്റ്റ് കൂടിയിട്ട് എവിടേക്കാ വരുന്നെന്ന് അറിയോ? ആ അപ്പുറം ഇതെല്ലാം ചേർന്ന് എങ്ക വരും തരുമോ? നേരെ വരുന്ന പാസ്റ്ററുടെ നെഞ്ചത്ത്. ആ നേരെ വരുന്നത് പാസ്റ്ററുടെ നെഞ്ചില വരും അതെല്ലാം. പ്രൈസ് ഗോഡ്. വീണ്ടുന്നില്ല എല്ലാരും. ആരും പേസല്ല. അങ്ങനെയാ പലപ്പോഴും ദൈവസഭയ്ക്കകത്ത് നടക്കാറുള്ളത്. അപ്പടിയാ പലമുറയും ദൈവസഭയ്ക്കുള്ള നടക്കുന്ന കാര്യങ്ങൾ ഞാൻ പലപ്പോഴും സഭയിൽ പറയാറുണ്ട്. ഞാൻ പലമുറയും സഭയിൽ ചൊല്ലുന്ന ഒരു കാര്യമുണ്ട്, ആരും ആരെയും കൂട്ടുപിടിക്കണ്ട. ആരും ആരെയും കൂട്ടുപിടിക്കണ്ട. ആ ഫ്രണ്ട്ഷിപ്പ് പിടിക്കണ്ട. ആ നിന്റെ ബിസിനസ് ഉണ്ടെങ്കിൽ നീ തന്നെ ചെയ്താ മതി. ഉങ്ങളുടെ ബിസിനസ് നീങ്കത്താൻ സെഞ്ചാ പോതും. ദൈവസഭയ്ക്കുള്ള ഓരോരുത്തരെ പിടിച്ച് കൂട്ടുകൃഷി നടത്തിയിട്ട് അത് പൊട്ടിച്ചു ഇത് പൊട്ടിച്ചു പിന്നീട് നഷ്ടം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് എന്റെ നെഞ്ചത്തേക്ക് വരുക. സഭയിലുള്ള വിശ്വാസികളെ ചേർത്ത് ബിസിനസ് സെഞ്ചിട്ട് എനക്ക് അപ്പടി നഷ്ടമാച്ചു ഇപ്പടി നഷ്ടമാറ്റം ചൊല്ലി അപ്പുറം ഏങ്കിട്ട വരക്കൂടാതെ. പിന്നെ അവനെ കണ്ടാ മിണ്ടേല, പിന്നെ അവളെ കണ്ടാ പിന്നെ തല തിരിച്ചു പോവും, പിന്നെ ഇങ്ങോരെ കണ്ടു കഴിഞ്ഞാൽ കൊടമറച്ചു പോവും. എന്തിനാ നിക്കുന്നത്? അപ്പുറം അവനെ കണ്ട പേസല്ല, ഇവനെ കണ്ട പേസല്ല, അപ്പുറം ഇന്നൊരുത്തനെ പാത്ത തലയിലെ കൊടയെ മറച്ചിട്ട് പോറതുണ്ട്. ഇന്ന് പകൽ വേളനെ കേൾക്കും ദൈവജനമേ, ആ കാലയിലെ കേൾക്കുന്ന കർത്തരുടെ പിള്ളകളെ, നിങ്ങൾ ക്രിസ്തുവിൽ ഒന്നാണെങ്കിൽ, നിങ്ങൾ ക്രിസ്തുവിൽ ഒന്നായിരിക്കുന്നീർകൾ എന്ന് സ്വന്തം ഒന്നാണെങ്കിൽ ഒന്നായിരിക്കുന്നീർകൾ എന്ന് സ്വന്തം ആ സ്നേഹബന്ധം അണ്ട അൻപു ഐക്യതയിൽ കാക്കുവേ, അണ്ട ക്രിസ്തുവിനുടേ ഐക്യം ഉങ്ങൾക്കുള്ള ധരിച്ചിരിക്കവേ. എഫേസ്യർ കെയ്ത ലേഖനത്തിൽ പൗലോസ് പറഞ്ഞതാണ്. എഫേസ്യരുടെ നിർബത്തിലെ പൗലോസ് ചൊല്ലുന്നത് അപ്പടി തന്നെ ചൊല്ലുന്നത്, നിങ്ങൾ ഐക്യതയിൽ കാക്കുവേ, നിങ്ങൾ ഐക്യതയെ ജാഗ്രതയായി കാത്തുകൊള്ളവേ. കൂട്ടായ്മയുണ്ടല്ലോ, ആ സ്നേഹബന്ധം ഉണ്ടല്ലോ, അത് ഐക്യതയിൽ കാക്കുവാൻ തയ്യാറാകണം. അന്ന് ഐക്യതയെ നിങ്ങൾ കാത്തുകൊള്ള തയ്യാറാകണം. ഞങ്ങൾ ക്രിസ്തുവിൽ ഒന്നാണ്, നിങ്ങൾ ക്രിസ്തുവിൽ ഒന്നായിരിക്കുന്നു. ഇതിന്റെ അകത്തേക്ക് ഒരു ദുഷ്ടനും പ്രവേശിക്കുവാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. ഇതുക്കുള്ള ഒരു അന്യ ശക്തിയെയും ചേർവതർക്ക് ഞങ്ങൾ അനുവദിപ്പതില്ല. എന്തു പറഞ്ഞ ദൈവകൃപയിൽ ഐക്യതയോടുകൂടെ മുന്നോട്ടു പോകുന്ന നിർമ്മല കന്യകയാണ് ദൈവസഭ. അപ്പടി ചൊല്ലി പരിശുദ്ധ കൂട്ടമായി ചൊല്ലുകറ ഒരു പരിശുദ്ധ കൂട്ടം താൻ ദേവസഭ എന്ന് ചൊല്ലപ്പെടുകറ. എത്ര പേർക്ക് എന്നോട് ചേർന്ന് ഒരു ആമേൻ പറയാം? എത്ര പേർക്ക് ആമേൻ ചൊല്ല മുടിയും? അപ്പോ ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രയാസം ഉണ്ടെങ്കില്, ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലേ, ഇന്നത്തെ മീറ്റിംഗ് കഴിയുമ്പം എല്ലാവർക്കും കയ്യൊക്കെ കൊടുത്ത് ഒരു സ്നേഹ ചുംബനൊക്കെ കൊടുത്തിട്ട് പോകും. ആരെങ്കിലും അങ്ങേ ഇങ്ങേ യാരാത് പ്രശ്നം ഇരുന്നാ ഇന്നക്കി ഇന്ന് മീറ്റിംഗ് മുടിച്ച് പോറതുക്കുള്ള കട്ടി പിടിച്ച് ഒരു മുത്തം എല്ലാം കൊടുത്ത് ഇല്ലെന്നാ ഷേക്കിണ്ടെല്ലാം കൊടുത്തിട്ട് പോണോ? ചിലവരൊക്കെ ചിരിക്കുന്നുണ്ട്, ചിലരെല്ലാം ചിരിക്കറിങ്ങ, ചിലവരെല്ലാം വളരെ ഗൗരവത്തോടു കൂടെ എന്നെ നോക്കുന്നുണ്ട്, ചിലരെല്ലാം ഭയങ്കര ഒരു ഗൗരവത്തോട് പാക്കറിങ്ങ. വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ, പരിശുദ്ധവാൻകളുടെ തേവകളേക്ക് നിങ്ങൾ സന്ധിക്ക വേണ്ടും. വൈരാഗ്യത്തോടു കൂടെയോ കോപത്തോടു കൂടെയോ ശാഠ്യത്തോടു കൂടെയോ അല്ല ദൈവസഭയിൽ നിൽക്കേണ്ടത്. വൈരാഗ്യത്തോടോ കോപത്തോടോ പൊറാമയോടോ അല്ല ദൈവസഭയിൽ നാം നിൽക്ക വേണ്ടി. ോടുകൂടെയല്ല നീ ആരാധിക്കണം. ഒരു കോപത്തോടുകൂടെ അല്ല, ഒരു സണ്ടയോടുകൂടെ അല്ല ക്രിസ്തുവെ ആരാധിക്ക വേണ്ടി. പിന്നെയോ ഒരു മരിച്ചവനെ പോലെ, ഒരു മരിച്ചവനെ പോലെ ക്രിസ്തുവിനോടുകൂടെ അടക്കം ചെയ്തവനെ പോലെ, ക്രിസ്തുവോടുകൂടെ മരിച്ചവനെ പോലെ. ഇനി ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നെന്ന ബോധ്യത്തോടുകൂടെ, ഞാനല്ല ക്രിസ്തുവെ എനക്കുൾ വാളുകറാർ എന്ന ഒരു ചിന്തയോടുകൂടെ, ക്രിസ്തുവിന്റെ താഴ്മയോടുകൂടെ, ക്രിസ്തുവിൻ താഴ്മയെ ധരിച്ചവർകളാ, ക്രിസ്തുവിന്റെ അവയവങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന പാപ സ്വഭാവത്തിന്റെ മേൽ ഇന്ന് പകൽ വേളയിൽ ജയം പ്രാപിക്കുക. ശരീരത്തിലെ പോരാടിക്കൊണ്ടിരിക്കുന്ന സകല പാപ സ്വഭാവങ്ങളെ ഇന്ന് കാലവേളയിലെ മാറ്റം വേണ്ടു. കുഴപ്പമൊന്നുമില്ലല്ലോ പാസ്റ്റർ, ഒരു കുഴപ്പമില്ല. വിശുദ്ധന്മാരുടെ
ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണി പരിശുദ്ധവാൻകളുടെ തേവകളിലെ നിങ്ങൾ കൂട്ടായ്മ ഒരു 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 യുണൈറ്റി നിങ്ങൾ കാട്ട വേണ്ട വിശുദ്ധി എന്താണെന്ന് ഞാൻ പറഞ്ഞു പരിശുദ്ധം എന്നെ എന്ന് നിങ്ങൾക്ക് சொன்னேன் സഭ എന്താണെന്ന് ഞാൻ സഭ എന്നെ എന്ന് നിങ്ങൾക്ക് சொன்னேன் ഇനി വിശുദ്ധന്മാരുടെ കൂട്ടായ്മ എന്താണെന്ന് പറയാം ഇനി പരിശുദ്ധവാൻകളുടെ കൂട്ടായ്മ അവരുടെ യുണൈറ്റി എന്നെ എന്ന് ഞാൻ നിങ്ങൾക്ക് சொல்ல പോകുകയാണ് അഞ്ചാമത്തെ അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു കൂടാരമായിരിക്കുന്ന ഭൗമഭവനം അഴിഞ്ഞു പോയാലും എന്ന് പറയുന്ന വേദവാക്യമാണ് കൊലോസ്യർക്ക് നിർഭവത്തിൽ വാസിക്കാൻ മുടിയും കൂടാരമായിരിക്കുന്ന ഇന്ത ശരീരം അഴിഞ്ഞു പോനാലും അതുപോലെ തന്നെ ദൈവവചനം ഇപ്രകാരം പറയുന്നു കൈപ്പണിയായിരിക്കുന്ന ഭവനങ്ങളിൽ ദൈവം വാസം ചെയ്യുന്നില്ല അതുപോലെ കർത്തരുടെ വാർത്ത ഇപ്പടി சொல்லுகிறது കയ്യാൽ ചെയ്യപ്പെട്ട ഇടത്തിലെ കർത്തർ വാസം பண்ணுகிறதில்லை എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ എല്ലാവരും ഗവനിങ് നിങ്ങൾക്ക് അറിയാവുന്ന വേദവാക്യങ്ങൾ തന്നെ നിങ്ങൾക്ക് തെറിയും എന്നൊരു വേദവാസനം തന്നെ ഇന്നിക്ക് சொன்னேன் ഒന്നും കൂടെ ഞാൻ പറയാം ഒന്നും കൂടെ ഞാൻ നിങ്ങൾക്ക് சொல்ல കൈപ്പണിയായിരിക്കുന്ന കൈപ്പണിയായിരിക്കുന്ന കെട്ടിടത്തിൽ കർത്തർ വാസം ചെയ്യുന്നില്ല കയ്യാൽ செய்யപ്പെടുന്ന കെട്ടിടത്തിലെ കർത്തർ വാസം பண்ணுகிறதில்லை എന്താ അതിയേ വാസം ചെയ്യുന്നില്ല അവർ വാസം பண்ணவில்லை ദൈവത്തെ കുടിയിരുത്തുവാൻ കഴിയില്ല ആണ്ടവരെ ഒരു ഇടത്തിലെ കുടിയിരുത്ത മുടിയാതെ ജാതികൾ ഒരു സ്ഥലത്ത് ദൈവത്തെ കുടിയിരുത്തുന്നത് പോലെ നമ്മുടെ ദൈവത്തെ കുടിയിരുത്തുവാൻ കഴിയല്ല ജാതികൾ ഒരു ഇടത്തില് അവരുടെ ദൈവത്തെ കുടിയിരുത്തുന്നത് പോലെ നമ്മുടെ ദേവനെ കുടിയിരുത്ത മുടിയാതെ പിന്നെയോ അപ്പുറം പിന്നെ എന്താ നമ്മുടെ ദൈവത്തിന്റെ ക്വാളിറ്റി അപ്പുറം നമ്മുടെ ആണ്ടവരുടെ മുഖ്യത്വം എന്ന് എവിടെ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൂടി വരുന്നു അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും എങ്ങേ കർത്തരുടെ നാമത്തിലെ കൂടി വരികരീകളോ അങ്ങേ കർത്തരുടെ പ്രസന്നം ഇറങ്ങി വരും ഞാൻ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ ഞാൻ ഒരു കാര്യത്തെ നിങ്ങൾക്ക് சொல்லுகிறேன் ഞാൻ എന്തിനായി 300 something kilometers വണ്ടി ഓടിച്ച് ഇവിടെ വന്നതിന്റെ കാര്യം എന്താ 350 kilometers മേലെ വണ്ടി ഓട്ടി ഞാൻ ഇങ്ങ വരുവതർക്ക് കാരണം എന്ന ആമേൻ ഇവിടെ എൻ്റെ അമ്മായിയോ അപ്പാപ്പനോ ഇല്ലെങ്കിൽ എൻ്റെ റിലേഷനോ ആരുടെ ഇല്ല ഇങ്ങ എന്നുടെ മാമനോ മാമിയോ റിലേഷനോ എൻ്റെ സ്വന്തമോ ബന്ധമോ ആരും ഇങ്ങ കിടയാത് ഇല്ല ഇല്ല രക്തബന്ധങ്ങൾ ആരുടെ എന്നുടേ ഉടൻപിറപ്പുകൾ അങ്ങ ആരുമില്ലേ പിന്നെ ഞാൻ എന്തിനാ ഇത്രയും സാക്രിഫൈസ് ചെയ്ത് ഇത്രയും കിലോമീറ്റർ വണ്ടി ഓടിച്ചു വരുന്നത് അപ്പൊ ഞാൻ ഇവളവ് ത്യാഗം ചെയ്ത് ഇത്ര കിലോമീറ്റർ വണ്ടി ഓട്ടി ഞാൻ ഇങ്ങ വര കാരണം എന്നെ ആമേൻ ആമേൻ ക്രിസ്തുവിൽ നിങ്ങൾ എൻ്റെ അവയവങ്ങളാണ് ക്രിസ്തുവിൽ നിങ്ങൾ ഒവ്വൊരുവരും അവയവങ്ങളായിരിക്കുകൾ ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് വരുന്നതിനേക്കാൾ മുമ്പ് പഞ്ചാബിലായിരുന്നു ഞാൻ ഇങ്ങനെ വരുവതർക്ക് മുന്നാലെ പഞ്ചാബ് മണ്ണിലത്തിലിരുന്നെ ചൊവ്വാഴ്ച അതിരാവിലെ ഞാൻ വന്നേ ചൊവ്വാക്കിളമ കാലയിലെ ഞാൻ വന്നേ ബുധനാഴ്ച അതിരാവിലെ ഓ ബുധൻകിളമ കാലയിലെ വന്നേ ബുധനാഴ്ച അതിരാവിലെ വന്നു വ്യാഴാഴ്ച വണ്ടി എടുത്ത് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുക ബുധൻകിളമ വിടിയ കാലം വന്ന് വ്യാഴക്കിളമ വണ്ടി എടുത്ത് ഞാൻ തിരുമ്പ ഇങ്ങ വന്നേ മക്കളെല്ലാരും എന്നോട് പറഞ്ഞു പപ്പ ഒരു ദിവസമെങ്കിലും ഒന്ന് ഞങ്ങളുടെ കൂടെ ഒന്ന് താമസിച്ചോടെ പിള്ളേകളെല്ലാം എന്ത് സൊന്നാങ്ക അപ്പ ഒരു നാളേക്കാവും എങ്ക കൂടെ നിങ്ങ ഇരിക്കലാമേ ചൊവ്വാഴ്ച ബുധനാഴ്ച സ്കൂളിൽ പോകാനായിട്ട് കുഞ്ഞുങ്ങൾ പോകാൻ നിൽക്കുന്ന സമയത്ത് പറഞ്ഞു പപ്പ വന്നതല്ലേ ഇന്ന് ഞങ്ങൾ സ്കൂളിൽ പോവേല ആ ബുധൻകിളമ സ്കൂളിക്ക് പോറതുക്ക് പിള്ളേകൾ ആയത്തം പണ്ണുമ്പോൾ അവർ சொன்னாங்க இன்னைக்கு அப்பா வந்திருக்காங்க நாங்க இன்னைக்கு ஸ்கூலுக்கு It's a painful, ഭയങ്കര വേദനാജനകമാണ് അത് എനിക്കൊരു ഭയങ്കര വേദനയെ ഉണ്ടാക്കുന്നത് Hallelujah. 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 ഞാൻ ഇവിടത്തെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വേണം അടുത്ത സ്ഥലത്തേക്ക് പോവാൻ ഞാൻ ഇങ്ങ മീറ്റിംഗ് മുടിച്ച് അടുത്ത ഇടത്തേക്ക് പോകണോ വൈ ഞാൻ എന്തിനാ ഇങ്ങനെ ഓടുന്നേ എതർക്കാഗ ഞാൻ ഇപ്പടി ഓടിക്കൊണ്ടിരിക്കേ എന്തിനാ ഇങ്ങനെ പ്രയത്നിക്കുന്നേ എതർക്കാഗ ഇപ്പടി ഞാൻ മുയർച്ചി എടുത്തുകൊണ്ടിരിക്കേ ക്രിസ്തുവിൽ എന്റെ അവയവങ്ങളാണ് എന്നുള്ള ബോധ്യമാണ് ക്രിസ്തുവിൽ നിങ്ങൾ ഒവ്വൊരുവരും എന്നുടെ അവയവങ്ങൾ എന്നൊരു ഒരു ചിന്തയോട് ഓടിക്കൊണ്ടിരിക്കുന്നത് ക്രിസ്തുവിൽ ഞാൻ അവയവമാണെന്നുള്ള ബോധ്യമാണ് ക്രിസ്തുവിൻ ഞാൻ ഒരു അവയവമായി ഇരിക്കുന്ന എന്നൊരു ഒരു ചിന്തയോട് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നിലൂടെ എന്തെങ്കിലും പ്രവൃത്തി ഈ
സഭയിൽ കർത്താവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ തടസ്സമാകരുത്. അത് പൂർണ്ണമായി ഇവിടെ കർത്താവ് ചെയ്യട്ടെ. എൻ മൂലം കർത്തർ സഭയിലെ ഏതാവത് ചെയ്യ വേണ്ടുമെന്നിരുന്നാൽ ഞാൻ തടയാക കൂടാതെ അത് പൂർണ്ണമായി കർത്തർ സഭയിലെ ചെയ്യണം. പരിശുദ്ധാത്മാവിന് എന്തെങ്കിലും ഒരു ആവശ്യം എന്നിലൂടെ ഈ സഭയ്ക്കകത്ത് ചെയ്യാനുണ്ടെങ്കിൽ അതിന് ഞാൻ തടസ്സമാകരുത്. അത് പൂർണ്ണമായും ഇതിനകത്ത് വെളിപ്പെടട്ടെ. പരിശുദ്ധാവിയാനവർക്ക് സഭയോട് എന്നെ ചെയ്യ വിരുപ്പമോ അതർക്ക് തടയാണ് ഇരുക്കൂടാതെ അതെ പൂർണ്ണമായി കത്തർ ചെയ്ത് മുടിക്ക വേണ്ടും. ഇതുപോലെ തന്നെയാണ് നിങ്ങളും. ഇതുപോലെ തന്നെ നിങ്ങളും. നിങ്ങൾ ഒരു പക്ഷെ രക്തബന്ധങ്ങളാകേല. നിങ്ങൾ ഒരു ഒരുവേള ഈ സഹോദരകൾ സഹോദരികളായിരിക്ക മാട്ടീർകൾ. അപ്പുറത്തും ഇപ്പുറത്തും ഒത്തിരി കിലോമീറ്ററുകളൊക്കെ കഴിഞ്ഞ് ഒക്കെ നിങ്ങൾ ഇങ്ങോട്ട് വന്നതായിരിക്കും. കൊഞ്ചോ അങ്ങേ ഇങ്ങേ നിറയെ കിലോമീറ്റർ താണ്ടി നിങ്ങ വന്നിരിപ്പിങ്ങ. പക്ഷേ അനാൽ നീ ക്രിസ്തുവിൽ മരിക്കപ്പെട്ടവനാണ്. നീ ക്രിസ്തുവിൽ അടക്കം പണപ്പെട്ടവനായിരുന്നാൽ തൊട്ടിരിക്കുന്ന തോമാചായനും പക്കത്തിലെ ഇരുക്കറ തോമാചാനയും കറുത്തിരിക്കുന്ന ഗ്രേസേജിയും ആ പക്കത്തിലെ ഓൻ പക്കത്തിലെ ഇരുക്കറ ഡൈസിയക്കാളയും കറുത്തിരിക്കുന്ന ഗ്രേസേജിയും ആ കറുപ്പായിരിക്കറ ഡൈസിയക്കാളയും വെളുത്തിരിക്കുന്ന അച്ചാമയും വെള്ളയായിരിക്കറ അച്ചായ അമ്മായും പിന്നെ ഇരുകളറമുള്ള മറിയാമയും ആ രണ്ട് സൈഡിലെയും ഒക്കെ ഉണ്ടല്ലോ. എന്റെ അവയവമാ എന്നുടെ അവയവം എന്റെ നിങ്ങൾ നിനയിപ്പിക്കുക. എന്റെ അവയവമാ ഇവർകൾ എന്നുടെ അവയവം എന്റെ എന്റെ അവയവമാ ഇവർകൾ എന്നുടെ അവയവം എന്റെ ഇതിന്റെ അകത്ത് കോപം കാണിക്കാനുള്ള സ്ഥലമല്ല. ഇതിനുള്ള കോപം കാട്ട വേണ്ടിയ ഇടമല്ല. ഇതിന്റെ അകത്ത് പിണക്കം കാണിക്കാനുള്ള സമയ സ്ഥലമല്ല. സണ്ടേ കാട്ട വേണ്ടിയ ഇടമല്ല സഭയി. ഇതിന്റെ അകത്ത് വൈരാഗ്യം കാണിക്കേണ്ട സ്ഥലമല്ല. വൈരാഗ്യം കാട്ട വേണ്ടിയ ഇടമല്ല സഭയി. വിശുദ്ധന്മാർ ഒന്നിച്ചു കൂടുന്ന കൂട്ടായ്മയാണ്. പരിശുദ്ധവാൻകൾ ചേർന്ന് ആരാധിക്കുന്ന പരിശുദ്ധ കൂട്ടം സഭയിൽ കൂട്ടായ്മയാണ്. ഫെലോഷിപ്പ് ആണിത്. ഐക്യതയോടെ നിങ്ങൾ സന്തോഷപ്പെട വേണ്ടു. ജാതികളോട് ചോദിച്ചാൽ എന്തിനാ ഇന്ന് പള്ളിക്ക് പോയേ എന്ന് ചോദിച്ചാൽ അവർ പറയും. ജാതികളോട് ഏ നിങ്ങൾ സഭയ്ക്ക് പോനീർകൾ എന്ന് കേട്ടാൽ അവർ ചൊല്ലുവാർകൾ യേശുവിനെ കാണാൻ വേണ്ടി പോയതാ. യേശുവൈ പാർക്ക വേണ്ടി പോനേ. യേശുവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാ. ഓ യേശുവിക്കാകണം ജപിക്ക പോനേ. ആർസിക്കാരനോട് നീ എന്തിനാ പള്ളിക്ക് പോയെന്ന് ചോദിച്ചാ ആ റോമൻ കാത്തലിക് ആർസിക്കാരനോട് നീ എതുക്ക് ചർച്ചക്ക് പോണേന്ന് കേട്ടാ അവൻ പറയും മാതാവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാ. അവൻ ചൊല്ലുവാ മാതാവ് പാത്ത് നാൻ ജപിക്ക പോനേന്ന് ചൊല്ലുവാ. ഇവിടെ വല്ല യേശുവോ മറിയോ കുഞ്ഞോ ശിശുവോ പയ്യനോ ആരെങ്കിലും ഇരിപ്പുണ്ടോ ഇവിടെ? ഇങ്ങേ ആരാവത് ഇങ്ങേ ഏതാവത് യേശുവോ മറിയായോ മാതായോ ഏതാവത് ഇരിക്കതാ ഇങ്ങേ വല്ല ഇരിക്കുന്നുണ്ടോ? ഇങ്ങേ ആരാധി ആര് ഇരിക്കുന്നത്? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. ആരും ഒന്നും പേശല ഉണ്ടോ? ഇരിക്കണ്ടോ? കാണാൻ വേണ്ടി വന്നതാണോ? അങ്ങോരൊന്ന് കണ്ടിട്ടൊന്ന് പ്രാർത്ഥിച്ചു പോവാൻ വേണ്ടി വന്നതാണോ? അതൊന്ന് പാത്ത് ജപിച്ചിട്ട് പോലാൻ ചൊല്ലി വന്നീങ്ങളാ? അല്ല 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 ഇല്ലേ. പിന്നെ എന്തിനാ വന്നേ? അപ്പുറം ഏ വന്നിങ്ങ? എന്റെ ബന്ധമില്ലാത്ത പോളിനോട് ചേർന്ന്. ഓ ഒരു ബന്ധവുമില്ലാതെ പോളിക്കോട് പോൾ പാസ്റ്ററോട് ചേർന്ന്. ഒരു ബന്ധവുമില്ലാത്ത ഈ പാസ്റ്ററോട് ചേർന്ന്. ഒരു ബന്ധവും ഒരു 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 തുടർവുമില്ലാതെ ഊളിയക്കാരനോട് ചേർന്ന്. ഒരു ബന്ധവുമില്ലാത്ത തോമാച്ചായനോട് ചേർന്ന്. ഒരു ബന്ധവും ഒരു റിലേഷൻഷിപ്പും ഇല്ലാതെ തോമാച്ചനോട്. ഒരു ബന്ധവുമില്ലാത്ത ജസ്റ്റിനോട് ചേർന്ന്. ഒരു ബന്ധവും ഇല്ലാതെ സഹോദരനോട് ചേർന്ന്. ഒരു ബന്ധവുമില്ലാത്ത ഗ്രേസേജിയോട് ചേർന്ന്. ഒരു റിലേഷൻഷിപ്പും ഇല്ലാതെ സഹോദരിയോട് ചേർന്ന്. ദൈവത്തെ ആരാധിക്കാനാ നമ്മൾ ഇന്ന് പകൽ വേളയിൽ കൂടിയത്. അത്ര ആരാധിപ്പതർക്ക് പകൽ വേളയിൽ വന്നിരിക്കുന്നു. എന്റെ അവയവത്തോട് ചേർന്ന് ഒന്നിച്ചു കൂടി ദൈവത്തെ മഹത്വപ്പെടുത്താം. എൻ അവയവത്തോട് ചേർന്ന് ഒരുമിച്ച് കത്തരെ മഹിമയപ്പെടുത്തുവതിന് ദൈവത്തിന് മഹത്വം കൊടുക്കുക. മഹത്വം കൊടുക്കുക. അന്യ ഭാഷകളെ പേശി കത്തറ ആരാധിക്ക തുടങ്ങുക. It's a privilege. ഇത് നിന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഭാഗ്യമാണ്. ഒന്നിച്ചു ചേർന്ന് ദൈവത്തെ ആരാധിക്കുക. ഇത് നമ്മുടെ വാഴ്ക്കയിലെ ആശീർവദിക്കപ്പെട്ട ഒരു വാഴ്ക്കയായി ഇരിക്കുന്നത് ചേർന്ന് കത്തറ ആരാധിപ്പത്. Jesus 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 Rasha kama na rapto na labashi apana
രക്തബന്ധങ്ങളില്ലാത്ത ഒരു ബന്ധവുമില്ലാത്ത ആരാണെന്നറിയാത്ത ആളുകളുമായി ഒന്നിച്ച് ചേർന്ന് യേശുവിന്റെ നാമത്തിൽ ഒരു ചത്തിന്റെ കീഴിൽ വന്ന് ദൈവത്തെ പാടി സ്തുതിക്കുന്നതാണ് കൂട്ടായ്മ. കൂട്ടായ്മ, കൂട്ടായ്മ, ഞങ്ങൾ രണ്ടല്ല, എന്റെ ശരീരത്തിന്റെ അവയവങ്ങളാണ് നിങ്ങൾ എന്ന ബോധ്യമാണ് ആരാധന. നിങ്ങൾ രണ്ടല്ല, നിങ്ങൾ ഒരേ ശരീരമായി ഇരിക്കുന്നീർകൾ എന്നൊരു ഒരു സുന്ദരി ആരാധനയായി ഇരിക്കുന്നു. കറുത്തവൻ എന്നില്ല, വെളുത്തവൻ എന്നില്ല, ധനാഢ്യൻ എന്നില്ല, ദരിദ്രൻ എന്നില്ല, പാപപ്പെട്ടവൻ എന്നില്ല, എല്ലാം ക്രിസ്തുവിൽ ഒന്നാണെന്ന് കാണിക്കുന്ന ഒന്നാണ് ദൈവസഭ. ദൈവസഭ, ദൈവസഭ, കറുത്ത മനുഷ്യനല്ല, വെളുത്ത മനുഷ്യനല്ല, സകലരെയും ഒന്നുപോലെ കാണിക്കരുത് ദൈവസഭയിൽ. ആമേൻ, ആമേൻ. സന്തോഷമുണ്ടെങ്കിൽ ആ കര ഉയർത്തി ഒരു ശക്തിയോ. സന്തോഷമായിരിക്കുന്നവർ കറുത്ത ഉയർത്തി ആണ്ടവർക്ക് നന്ദി ചെലുത്തുക. കാര്യം നമ്മൾ ഒരേ ആത്മാവുള്ളവർ, കാരണമെന്ന് നാം ഒരേ ആവിയിലേ ഇരിക്കുന്നു. നമ്മുടെ ദൈവം വ്യത്യസ്തനല്ല, ഒന്നാ. നമ്മുടെ കത്തർ വ്യത്യാസമാനവർ അല്ല, അവർ ഒരേ ഒരു ദൈവൻ. ഒരു പ്രാവശ്യം സഭയ്ക്കകത്ത് ഞങ്ങളുടെ ഡിസ്ട്രിക്റ്റിലുള്ള, അതായത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലുള്ള ഡി ഐ ജി സാറ്, പോലീസ് മേധാവി ഡി ഐ ജി സാറ് ചർച്ചിലേക്ക് ആരാധനയ്ക്ക് വന്നു. ഒരു മുറി ഞങ്ങളുടെ സഭയിലെ ഡിസ്ട്രിക്ട് ലെവലിൽ ഇരിക്കുന്ന ഡി ഐ ജി, ഒരു ഡി ഐ ജി ഞങ്ങളുടെ സഭയിലെ ആരാധിപ്പതർക്ക് വന്നാ. അപ്പോ അങ്ങോട്ട് വിചാരിച്ചത് നേരത്തെ കൂടി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഒരുക്കമായിരിക്കും. അവർ നെനച്ചത് ഇപ്പടിയായിരിക്കും, നേരമേ കൂപ്പിട്ട് സ്വന്ന ഭയങ്കര ആയത്തമെല്ലാം ആക്കി വെച്ചിരുവാങ്ങ നെനച്ചിരുപ്പാറ്. അങ്ങോട്ട് വിചാരിച്ച ഇദ്ദേഹം ഡി ഐ ജി ആയതുകൊണ്ട് സ്റ്റേജിന്റെ മോൾ ഒരു കസാരൊക്കെ കാണുമെന്നൊക്കെ വിചാരിച്ചത്. അവർ നെനച്ചാറ് പെരിയ പോലീസുകാരല്ലേ, പെരിയ ഡി ഐ ജി ആണതിനാല് സ്റ്റേജില് എനക്കൊരു ചെയറെല്ലാം ആയത്തം പണി വെച്ചിരുപ്പാറ് നെനച്ചിരുപ്പാങ്ക. ഞാൻ നോർമലായിട്ട് 9 മണിക്ക് ഞങ്ങൾ ആരാധന തുടങ്ങി. ഞാൻ പൊതുവാക എപ്പോഴും ചെയ്യുന്നത് പോലെ 9 മണിക്ക് ആരാധന തുടങ്ങി. 9:30 ആകുമ്പോ സാറ് എത്തി. 9:30 ആണപ്പോളത് ഡി ഐ ജി സാർ വന്നിട്ടാറ്. അപ്പം എന്റെ ഭാര്യയാണെങ്കിൽ ഭയങ്കര എന്തോ പറയുന്ന പേടിച്ച് എന്തോ ചെയ്യും, ഇത്ര വലിയ മനുഷ്യനാണല്ലോ, എന്തോ ചെയ്യും, എന്തോ ചെയ്യും മനവി ഭയന്ത്. ഒരു പെരിയ മനുഷ്യൻ വന്നിരിക്കാറില്ലേ ചൊല്ലി ഭയന്ത് എന്നെ ചെയ്യ പോറോണെന്ന് ചൊല്ലി ഒരു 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 ഭയന്തിരുന്നാങ്ങ. ആദ്യം വന്ന് ചർച്ചിന്റെ അകത്ത് കയറിയപ്പോ ആദ്യം വന്ന് എന്റെ ഓഫീസിന്റെ അകത്ത് വന്ന് കയറിയിരുന്നു. മുതല് എങ്ങളുടെ ഓഫീസുകളെ കയറി വന്ന് ഉക്കാന്തിരുന്നാറ്. ഓഫീസിൽ വന്ന് കയറിയിരുന്നു. അപ്പം എന്നോട് അവള് വന്നിട്ട് വൈഫ് വന്നിട്ട് പറഞ്ഞു ഡി ഐ ജി സാറ് വന്നിട്ടുണ്ട്, ഒന്ന് വിളിച്ചോ, അച്ഛൻ പോയിട്ട് ഒന്ന് വിളിച്ചോ. മനവി ഓടി വന്ന് സൊന്നാങ്ക ഡി ഐ ജി സാർ വന്നിരിക്കാങ്ക, ഓടിപ്പോയി അവരെ വന്ന് വെൽക്കം പണിങ്ങണ്ട് സൊന്നാ. ഞാൻ പറഞ്ഞു അങ്ങ് ഒരു ആരാധിക്കാനാണോ വന്നെങ്കിൽ അദ്ദേഹം എല്ലാം ഇങ്ങോട്ട് വന്നോ. അവര് ആരാധിക്ക വന്നിരിക്കാറുണ്ട് സൊന്നാൽ അവരെങ്കിൽ ഉള്ള ഞാനൊന്നും പോയില്ല വിളിക്കാൻ. ഞാൻ കൂപ്പിടത് കൊണ്ടും പോകലേ. കുറെ സമയമൊക്കെ കഴിഞ്ഞപ്പം കൊഞ്ച നേരം എല്ലാം കളിന്ത് പോനപ്പുറത്ത് അങ്ങോട്ട് തന്നെ വന്ന് ഹാളിൽ വന്ന് കയറി. അവരാവേ വന്ന് എങ്ങളുടെ സഭ ഹാളിൽ വന്ന് ഉക്കാന്തിരുന്ന. അന്ന് ഞങ്ങളോട് ചേർന്ന് അദ്ദേഹം ആരാധിച്ചു. ഞങ്ങളോട് ചേർന്ന് അവരും ആരാധിക്ക തുടങ്ങനാ. പ്രൈസ് ഗോഡ്, പ്രൈസ് അല്ലാ. ഒരു പരിഭവവും കാണിച്ചില്ല. ഒരു വ്യത്യാസവും അവർ കാട്ടല്ല. അദ്ദേഹത്തിന്റെ കൂടെ 2 ജീപ്പ് പോലീസുകാരുണ്ടായിരുന്നു. അവരോട് കൂടെ 2 വാഹനത്തില് അവരുടെ അസിസ്റ്റന്റ് പോലീസുകാരങ്ങ വന്നിരുന്നാങ്ക. അവരും വന്ന് ആരാധിച്ച് അവരങ്ങ് പോയി. അവരും വന്ന് ആരാധിച്ച് അവരും പോയി വിട്ടാങ്ങ. പക്ഷെ അന്നത്തെ ഒറ്റ ആരാധന, അന്ന് ഒരു ആരാധനയെ അത് എന്റെ ബിലീവറായി മാറി. അവർ എന്നുടെ വിശ്വാസിയായി മാറിനാർ. അന്ന് ഞാൻ പോയി സ്വീകരിച്ച കൈയൊക്കെ കഴുകി അയ്യോ സാറേ എന്നൊക്കെ പറയുകയാണെങ്കിൽ എന്റെ ബിലീവർ ആവില്ല. അന്നേക്ക് ഞാൻ പോയി അവരെ വരവേറ്റ് അയ്യോ സാറേന്നെല്ലാം ചൊല്ലി വന്ന് കൊണ്ട് ഉക്കാറ വെച്ചേണ, അവർ എന്നുടെ ബിലീവറായി, എന്നുടേ വിശ്വാസിയായി മാറിയിരിക്ക മാട്ടാ. ഹല്ലേലൂയ. ഇന്ന് എന്റെ ബിലീവറാ. അവർ ഇന്ന് എന്നുടേ വിശ്വാസിയായിരിക്കും. അദ്ദേഹം അനുഗ്രഹിക്കപ്പെട്ടു.
അവർ ആശീർവദിക്കപ്പെട്ട, അദ്ദേഹം സ്നാനപ്പെട്ടു, അവർ ജ്ഞാനസ്നാനം എടുത്ത, അദ്ദേഹത്തിനോട് കൂടെ പല പോലീസുകാർ സ്നാനപ്പെട്ടു, അവരോട് കൂടെ വന്ന് അനേക ഊഴിയർകൾ അനേക പോലീസുകാരകൾ ജ്ഞാനസ്നാനം എടുത്താറുകൾ. ഞാനിത് പറഞ്ഞു വന്നതിന്റെ കാര്യം, ഞാൻ ചൊല്ലി വന്നതിനുടേ കാരണ കാര്യം എന്നെ തരും, ഉദ്യോഗസ്ഥൻ എന്നില്ല, ഒരു ഒരു വേലക്കാർ, ഒരു പെരിയ അലുവലകത്തിലെ വേലയെ പാർക്കറവണ്ടല്ല, സഭയ്ക്കകത്ത് മന്ത്രി ഇല്ല, സഭയ്ക്കുള്ള ഒരു പെരിയ മന്ത്രി കിടയാതെ, സഭയ്ക്കകത്ത് രാജാവില്ല, സഭയ്ക്കുള്ള പെരിയ രാജാണ് കിടയാതെ, സഭയ്ക്കകത്ത് ധനവാനില്ല, സഭയ്ക്കുള്ള പെരിയ പണക്കാരനല്ല, സഭയ്ക്കകത്ത് പാവനൻ എന്നില്ല, സഭയ്ക്കുള്ള പെരിയ പാവപ്പെട്ടവൻ എന്ന് കിടയാതെ, സഭയ്ക്കകത്ത് ദരിദ്രൻ എന്നില്ല, സഭയ്ക്കുള്ള പാവപ്പെട്ട വാളുകറവൻ എന്ന് ചൊല്ലിയാലേ, എന്റെ കൂടെ ഇരുന്ന് പായയിൽ ആരാധിക്കുന്നുണ്ടോ, എന്നെ എന്നുടെ കൂടെ ഇരുന്ന് ആരാധിക്കുന്ന മനുഷ്യനുണ്ടോ, അവൻ എന്റെ അവയവമാണ്, അവൻ എന്നുടെ അവയവമായിരിക്കുന്നു, എന്റെ അവയവമാണ്, അവൻ എന്നുടെ അവയവമായിരിക്കുന്നു. എന്നുടെ കയ്യില ഏതാവത് സംഭവിച്ചാ വേറെ ഒരാൾ ഓടി വരുകൃത ഇവിടെ എന്നുടേ ഇന്നൊരു കയ്യെ വെച്ചതായി എന്റെ കാലിനെന്തെങ്കിലും പറ്റിയാൽ എന്നുടേ കാലിൽ ഏതാവത് സംഭവിച്ച അപ്പോഴേക്ക് എന്റെ കൈ വന്നിട്ട് പൊത്തി പിടിക്കുന്നത്, എന്നുടെ കൈ വന്ന് അതെ ചേർത്ത് പിടിക്കും അല്ലേ, ശരീരത്തിലെ കായപ്പെട്ടു വിട്ടേൻ ഒരു ചിന്ത നമ്മുടെ മൂളൈ മണ്ഡലത്തിലേ പോയി വിട്ടത്. ഇനി ആരെങ്കിലും വന്നിട്ട് ഡോക്ടർ വന്നിട്ട് മരുന്ന് കെട്ടണം എന്നില്ല, പെട്ടെന്ന് വരുന്നു എന്റെ കയ്യാ, ഒരു മരുത്തുവർ വന്നത് കെട്ട വേണ്ടുമെന്നല്ല, അത് ശീക്രമായി മുതല വരുകറത് എന്നുടേ കരം അതില വരും, എന്റെ കയ്യാ വന്ന് പിടിക്കുന്നത്, എന്നുടെ കൈ അതെ തൊടും, കൈ വന്ന് പിടിക്കപ്പെട്ടു കഴിയുമ്പോ കൈ അതില പിടിക്ക പിടിച്ച് ആ വേദനയ്ക്ക് ഒരു ശമനമാ, ആ വേദനയ്ക്ക് ഒരു ആശ്വാസം, അന്ത വലിക്ക് ഒരു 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 നിവാരണം കിടക്കും. മനസ്സിലാവുന്നുണ്ടോ? അമ്മേ മനസ്സിലാവുന്നുണ്ടോ? അമ്മേ വേദനയ്ക്ക് ഒരു ശമനമാ, അന്ത വലിക്ക് ഒരു നിവാരണം കിടക്കും. ഇന്ന് പലപ്പോഴും ദൈവസഭയ്ക്ക് എന്താ സംഭവിക്കുന്ന അറിയാം? ഇന്നേക്ക് സഭയ്ക്ക് എന്നെ സംഭവിക്കും തരുമാ, എന്ത് കഷ്ടതയിലാണ്, എന്നെ കഷ്ടത വന്നാലും, എന്ത് പ്രയാസത്തിലൂടെ പോയാലും, എന്നെ പോരാട്ടത്തില പോനാലും, ജസ്റ്റ് ഒരു കോൾ പോലും വിളിച്ച് ചോദിക്കേല, ഒരു ഫോൺ കൂടെ കൂപ്പിട്ട് കേക്കാൻ മാട്ടോ, എങ്ങനെയുണ്ട്, എപ്പടി ഇരിക്കറിങ്ക, ഹലോ ഹലോ, നിങ്ങൾ ആരുവിടെ ഇല്ലേ, എനിക്ക് ആരെങ്കിലും ഇല്ല, വിളിക്കേല, ഞാൻ കൂപ്പിട മാട്ടോ, എന്തോ ഉണ്ട്, സാരമില്ല, കർത്താവ് പ്രവർത്തിക്കും കേട്ടോ, പറവാല്ല, പ്രശ്നമില്ല, കത്തർ കൂടെ ഇരുപ്പറണ്ട് ചൊല്ല മാട്ടോ, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും കേട്ടോ, കത്തർ ഉനക്കായി ഉദവി ചെയ്യാറുണ്ട് ചൊല്ല മാട്ടോ. ഓ, ഇതിനേക്കാൾ വലിയ പ്രയാസം നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, ഓ ഇതെക്കാളും വലിയ പ്രശ്നം നമ്മൾ പാത്തിരിക്കണം ഇല്ലയാ, ഇതിനേക്കാൾ വലിയ വിഷയത്തിലൂടെ നമ്മൾ പോയതല്ലേ, ഇതവിടെ വലിയ വലിയ പ്രശ്നങ്ങളെ നമ്മൾ പോയിരിക്കണം ഇല്ലയാ, ഇതിനെല്ലാം കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല, അന്ത ഇടത്തിലെല്ലാം ആണ്ടവർ നമുക്കോട് നമ്മോട് പേശനാറില്ലയാ, നോ പ്രോബ്ലം, എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഒരു ആശ്വാസമാ, അപ്പടി ഒരാൾ സൊന്നാ നമുക്ക് അതൊരു ശാന്തിയായിരിക്കും. നിങ്ങൾ മിണ്ടാതിരിക്കുന്നത് കാണുമ്പം, നിങ്ങൾ പേസാമ ഇരിക്കുന്നത് കേൾക്കുമ്പോൾ കാണുമ്പോൾ പാക്കുമ്പോഴത് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്, ദൈവാത്മാവ് ചില സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, എനിക്ക് രൊമ്പ പുരിയത് പരിശുദ്ധാവിയാനവർ പേശിക്കൊണ്ടിരിക്കുക, മറ്റൊരു അവയവത്തെ എത്രയും പെട്ടെന്ന് ആശ്വസിപ്പിക്കാനും ധൈര്യപ്പെടുത്താനും ബലഹീനതയിൽ താങ്ങുവാനും വീഴ്ചയിൽ ചേർത്ത് പിടിക്കുവാനും തയ്യാറാകണം. മറ്റൊരു അവയവം നമ്മുടെ സഹോദരൻ വിടുമ്പോഴത്, നമ്മുടെ സഹോദരൻ കഷ്ടപ്പെടുമ്പോഴത് അവനെ താങ്ങുവതർക്ക് നിങ്ങൾ തയ്യാറാക വേണ്ടോ? നമ്മുടെ ഇപ്പം ഇവിടെ ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇപ്പൊ ഇങ്ങനെ ഉണ്ടാന്ന് എനിക്ക് തിരിയല്ല, ഇപ്പം ഓൾമോസ്റ്റ് സ്നാനത്തൊട്ടികളെല്ലാം ഒന്നല്ലെങ്കിൽ ചർച്ചിന്റെ അകത്തോ ചർച്ചിനോട് ചേർന്നോ ആണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇപ്പൊ പൊതുവാ ജ്ഞാന സ്നാന തൊട്ടിയെല്ലാം സഭയ്ക്ക് ഉള്ള ഇരിക്കും, ഇല്ലെന്നാ ചർച്ചോട് ചേർന്നുള്ള പക്കത്തിലെ ഇടത്തിലെല്ലാം ഇരിക്കും. പക്ഷെ ആദ്യക്കൊക്കെ ആനാൽ പണ്ട് നേരമല്ല, ഞാനൊക്കെ സ്നാനപ്പെടുമ്പം കിലോമീറ്ററുകൾ തമ്പോറൊക്കെ അടിച്ച് പാട്ടൊക്കെ പാടി ജയം ജയം അല്ലേലുയ എന്നൊക്കെ പാടിയിട്ടാണ് സ്നാനപ്പെടാൻ പോകുന്നത്. ഞങ്ങൾ ഞാൻ സ്നാനം എടുക്കുമ്പോഴത് കിലോമീറ്റർ കണക്കായി ഞങ്ങൾ ഡ്രമ്മെല്ലാം അടിച്ച് പാട്ട് പാടി ജയം ജയം അല്ലേലുയ എന്ന് ചൊല്ലി പാട്ട് പാടി നമ്മൾ പോകുന്നതുണ്ട്. അപ്പം ഒരു സഹോദരി സ്നാനപ്പെട്ട്
വെള്ളത്തിൽ നിന്ന് കയറി വരുമ്പോൾ ഒരു സഹോദരി ജ്ഞാനസ്നാനം എടുത്ത് തണ്ണിയിലിരുന്ന് ഏറി വരുമ്പോഴത് മറ്റൊരു സഹോദരി പുതപ്പുമായി നിൽക്കാറാണ് മറ്റൊരു ഇന്നൊരു സഹോദരി ഒരു പോർവയായി നിൽക്കുന്നതായി നാം പാർക്ക മുടി കാര്യം എന്താ കാരണം എന്നെ ആരും ഇവളുടെ നഗ്നത കാണരുത് ആരും ഇവളുടെ നിർവാണത്തെ പാർക്ക കൂടാതെ പിന്നെ കയറി വരുമ്പോൾ തന്നെ ഒരു കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് പുതപ്പോണ്ട് അങ്ങ് പുതയ്ക്കുക ഏറി വരുമ്പോഴത് അവനെ ഹത് പണി കെട്ടിപ്പിടിച്ച് ഒരു മുത്തമെല്ലാം കൊടുത്ത് അത് പോർവയിനാൽ അവരെ മൂടുകൃതയി ഒരു സഹോദരൻ സ്നാനപ്പെട്ട് തൊട്ടിയിൽ നിന്ന് കയറി വരുമ്പോൾ ഒരു സഹോദരൻ ജ്ഞാനസ്നാനം എടുത്ത് അത് കുളത്തിലിരുന്ന് ഏറി വരുമ്പോൾ മറ്റൊരു സഹോദരൻ ഒരു പുതപ്പുമായി കാത്തു നിൽക്കും ഓ ഇന്നൊരു സഹോദരൻ ഉടൻ സഹോദരൻ ഒരു പോർവയുമായി കാത്തു നിൽപ്പതേ കാണുന്നു അവരുടെ നിർവാണത്തെ മറയ്പതർക്കാക മുത്തം കൊടുത്ത് ആശീർവദിപ്പാറുണ്ട് ബലഹീനതയിൽ കൈത്താങ്ങൽ കൊടുക്കുന്ന സഹോദരന്മാർ സഹോദരിമാർ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം അവരുടെ വേദനകൾ ശോധനകളില് അവർക്ക് താങ്ങുകര സഹോദരങ്ങളും സഹോദരികളും ഉണ്ടാക വേണ്ടും ഇന്നൊരു വീഴ്ച സംഭവിച്ച ഇന്ത്യക്ക് ഒരു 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 തളർവ് സംഭവിത്താ ഇന്നൊരു പരാജയം ഉണ്ടായാ ഇന്നൊരു തളർവും സംഭവിത്താ ആദ്യം നമ്മൾ കൊണ്ടിടും എവിടെ സഭയ്ക്കകത്ത് മുതല്ല നമ്മ കൊണ്ട് പരപ്പുകറത് സഭയ്ക്കുള്ള ഏതാണ്ട് അദ്ദേഹത്തിന് തലപൊക്കി നടക്കാൻ പറ്റാത്ത വിധത്തിൽ അങ്ങ് ദൈവസഭ അങ്ങ് ചവിട്ടി മെതിക്കുക പോട്ട് പോട്ട് അവർക്ക് തലയിൽ നിമിർന്ന് വെളിയ നടക്ക മുടിയാത്ത അളവില് അവരെ പോട്ട് മെതിക്കുക ഇത് ഏത് സ്വഭാവം ഇത് എന്നെ സ്വഭാവം ഇത് വിശുദ്ധന്മാരുടെ കൂട്ടായ്മയാണോ ഇത് പരിശുദ്ധവങ്ങളുടെ കൂട്ടായ്മയായിരിക്കും ശുദ്ധിയുടെ അല്ലെങ്കിൽ വിശുദ്ധന്മാരുടെ സ്വഭാവമല്ല ഇത് പരിശുദ്ധവങ്ങളുടെ സ്വഭാവമല്ലേ മറിച്ച് അവന്റെ ബലഹീനതയാണെങ്കിൽ പുതപ്പുകൊണ്ട് താങ്ങിയിട്ട് ചേർത്ത് പിടിച്ച് ഉമ്മ വയ്ക്കുന്നത് അത്രേ ഒരു വിശുദ്ധന്റെ സ്വഭാവം എന്ന് പറയുന്നത് ബലഹീനമായിരുന്നാൽ ഒരു പരിശുദ്ധവാനുടേ സ്വഭാവം പോർവയെ കൊണ്ട് മൂടി അവനുടേ നിർവാണത്തെ മറയിച്ച് പറവായില്ല എന്ന് ചൊല്ലി അവനെ മാർബോട് ചേർക്കുന്ന സ്വഭാവം പരിശുദ്ധവാനുണ്ടടാ നിനക്ക് വേണ്ടി എന്ന് പറയാ ഓ യാരും ഇല്ലാവിട്ടാലും ഞാൻ ഇരിക്കുന്നത് എന്ന് ചൊല്ലവേ സഹോദരി ഭാരപ്പെടണ്ട ഞാൻ ഉണ്ടെന്ന് പറയുക സഹോദരി ഭാരപ്പെടാതെ കവലപ്പെടാതെ ഞാൻ ഇരിക്കുന്നത് എന്ന് ചൊല്ലവേ ഭാരപ്പെടണ്ട ഞാൻ ഉണ്ടെന്ന് പറയോ അങ്ങനെ ഭാരപ്പെടാതെ ഞാൻ ഇരിക്കുന്നത് എന്ന് ചൊല്ലവേ സഹോദരന്മാരും സഹോദരിമാരും അവയവങ്ങളായി ഉണ്ടാകട്ടെ അതത്ര വിശുദ്ധന്മാരുടെ കൂട്ടായ്മ സഹോദരങ്ങളും സഹോദരികളും ഒരേ അവയവമായി മാറട്ടും അത് ഞാൻ പരിശുദ്ധവാനുടേ കൂട്ടും അവരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ ആചരിക്കുക അവരുടെ തേവകൾ നിങ്ങൾ സന്ധിക്ക വേണ്ടും ആമേൻ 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 അപ്പോസ്തലേ വിഷയങ്ങൾ ഉണ്ടായാലോ ചർച്ചിന്റെ അകത്ത് അപ്പോ പാസ്റ്റർ സഭയ്ക്കുള്ള പ്രശ്നങ്ങൾ വന്നാ എന്നാ പണ്ടത് അതിന്റെ വ്യവസ്ഥയുണ്ട് അതർക്ക് ചില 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 കാര്യങ്ങൾ ചില വ്യവസ്ഥകൾ അതിന്റെ ചില വ്യവസ്ഥകളുണ്ട് അതർക്ക് ചില കാര്യങ്ങൾ ഇരിക്കുന്നത് തിരുവഴുത്തിൽ ഇപ്രകാരം പറയുന്നു വസനം ഇപ്പടി ചൊല്ലുന്നത് മത്തായി എഴുതിയ സുവിശേഷത്തിൽ മത്തായി എഴുതിയ സുവിശേഷത്തിലെ വേണമെങ്കിൽ നിങ്ങൾ ആ ഭാഗം ഒന്ന് കാണുന്നതിൽ കുഴപ്പമില്ല ആ വേണമെന്ന അന്ത വാർത്ത നിങ്ങൾ പാർക്കുന്നതിലെ പ്രശ്നമില്ല മത്തായി എഴുതിയ സുവിശേഷം അവനെ നിങ്ങൾ രഹസ്യമായി കൂപ്പിട്ട് അവനുടേ കുറ്റത്തെ നിങ്ങൾ അവനക്ക് വെളിപ്പെടുത്തും എന്നിട്ടും ബോധ്യമാവുന്നില്ലെങ്കിൽ അപ്പടിയും ശരിപ്പെടവില്ല എന്ന് സൊന്നാൽ മൂപ്പന്മാർ ചെന്ന് അവനെ ബോധ്യപ്പെടുത്തും മൂപ്പർകൾ ചേർന്ന് അവനെ പുരിയ വയ്ക്ക വേണ്ടും എന്നിട്ടും ബോധ്യമാകുന്നില്ലെങ്കിൽ അപ്പടിയും അവൻ പുരിന്തുകൊള്ളവില്ല എന്താ സഭയെ അറിയിക്കണം സഭയെ നിങ്ങൾ പൊതുവായി തെരുവിക്ക വേണ്ടും എന്നിട്ടും ബോധ്യമാകുന്നില്ലെങ്കിൽ അപ്പടിയും ശരിപ്പെടവില്ല എന്താ സഭയായി അവനെ ബന്ധിക്കണം സഭയായി ചേർന്ന് അവനെ നിങ്ങൾ നിങ്ങൾ അവനെ കംഫർട്ട് പണണം അവനെ അവനെ ബന്ധിക്കണം അവനെ നിങ്ങൾ കട്ടുപ്പെടുത്ത വേണ്ടും സഭയായി ചേർന്ന്
ഈ ബന്ധനം ഉണ്ടല്ലോ ഇന്ത കട്ടുപ്പെടുത്തുകറുതിരിക്കറില്ലവാ ആ ബന്ധനം ആർക്ക് അഴിക്കാൻ പറ്റയല്ല അന്ത കട്ടുപ്പെടുത്തി അവനെ ആലോചന കൊടുത്തു വെക്കരുത് ഒരുവനാലയും അത് അവക്ക മുടിയാ ഒരു സഭയ്ക്കകത്ത് ഒരുവൻ ബന്ധിക്കപ്പെട്ടാൽ ഒരു സഭയ്ക്കുള്ളേ ഒരുവൻ കട്ടപ്പെട്ടാൽ നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താണെന്ന് അറിയോ നാം നിനക്കരുത് എന്നെന്ത് തരിയുമാ ആ ഇന്ന് ജീസസ് വോയിസ് ഓ ഇന്നക്ക് വോയിസ് ഓഫ് ജീസസ് നാളെ ഏ ജി ചർച്ചിൽ പോയാൽ മതി നാളേക്ക് ഏ ജി അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയ്ക്ക് ഏ ജി ചർച്ചിലും പറ്റുന്നില്ലെങ്കിൽ ഐ പി സിക്ക് എടുക്കുന്നില്ലെങ്കിൽ നമുക്ക് വേറെ സ്വതന്ത്രന്മാരെ ഇഷ്ടപ്രകാരം ഉണ്ട് അവിടെ പോവാ അവിടെ ഇവിടെയും പോയിട്ട് കാര്യമില്ല അങ്ങേ ഇങ്ങേയും പോയിട്ട് ഒരു കാര്യവും കിടയാതെ ഒരു സഭ നിന്നെ ബന്ധിച്ച ഒരു സഭ ഉന്നെ ഉന്നെ ഉന്മേൽ കട്ടപ്പെട്ട ഒരു ഐ പി സിക്കോ ഒരു പി സി എക്കോ ഒരു ചർച്ച കോഡിനോ ഒരു കോഡിനും ആ ബന്ധനം അഴിക്കാൻ പറ്റില്ല ഇന്നൊരു സഭയ്ക്കോ ഇന്നൊരു സ്ഥാപനത്തിക്കോ ഒരു ബോധം അന്ത കെട്ടൈ അവക്ക മുടിയാ നീ ഭൂമിയിൽ ബന്ധിച്ചാൽ സ്വർഗത്തിലും ബന്ധിക്കപ്പെടും നീ ഇന്ത ഭൂമിയിലെ കട്ടപ്പെട്ടാൽ പരലോകത്തിലേയും നീ കട്ടപ്പെടുക നീ ഭൂമിയിൽ അഴിച്ചാൽ സ്വർഗത്തിലും അഴിയപ്പെടും ഭൂമിയിലെ കട്ടവുക്കപ്പെട്ടാൽ പരലോകത്തിലേ നീ അവുക്കപ്പെടുവായി ഹല്ലേലൂയ ഹല്ലേലൂയ ചിലത് ഇവിടെ കച്ച ബന്ധിക്കപ്പെടുമ്പോൾ സ്വർഗത്തിലും അത് ബന്ധിക്കപ്പെടുക ചില കാര്യങ്ങൾ ഇങ്ങേ കട്ടപ്പെടുമ്പോൾ അത് പരലോകത്തിലേയും കട്ടപ്പെടും ഇത് ചുമ്മാ ടൈം പാസിന് വേണ്ടി കൂടി വരുന്ന ഒരു കൂട്ടായ്മയല്ല ഇത് ചുമ്മാ നേരം പോക്കക്കാക വന്ന് കൂടുകറ കൂട്ടമല്ല ഇത് വിശുദ്ധന്മാരുടെ കൂട്ടായ്മയാണ് ഇത് പരിശുദ്ധവാൻകളുടെ കൂട്ടായ്മ ഇത് വിശുദ്ധന്മാരുടെ കൂട്ടായ്മയാണ് ഇത് പരിശുദ്ധവാൻകളുടെ കൂടി വരവ് ഇതിൽ എല്ലാവരും അവയവങ്ങളാണ് ഇതിൽ നാം യാവരും അവയവങ്ങളായിരിക്കുന്നു നീ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മറ്റൊരു വ്യക്തിയോടല്ല നീ ദൈവത്തോടാണ് ചെയ്യുന്നത് കാര്യങ്ങളും ഇന്നൊരു മനുഷ്യനോടല്ല നീ കർത്താവോട് ചെയ്തു കൊണ്ടിരിക്കുക അതുകൊണ്ട് രഹസ്യമോ പരസ്യമോ ആകട്ടെ അത് രഹസ്യമാകലാം അത് പരസ്യമാകവും ഇരിക്കലാം നിന്നെ ദിനം തോറും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കണ്ണ് സ്വർഗത്തിലുണ്ട് ആ കണ്ണിനെ വെട്ടിച്ച് നിനക്കൊന്നും ചെയ്യാനൊക്കെയല്ല ഒരു നാളും എന്നെ ഗവനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കണ്ണിരിക്കുന്നത് അത് പരലോകത്തിൽ ദേവൻ പാർക്കറാ അവരെ കണ്ടിട്ട് ഉനക്ക് എതുവും ചെയ്യാൻ മുടിയാതെ ചിലവരെന്താ അനുഗ്രഹിക്കപ്പെടാത്തത് ചിലർ ഏൻ ആശീർവദിക്കപ്പെടില്ല ചിലവരെന്താ ശപിക്കപ്പെടുന്നതിന് ചിലർ ഏൻ ശാപത്തുക്കുള്ളാകുന്നു ചിലവരുടെ ശാപം തലമുറകൾ തലമുറകൾ പിന്നിട്ടുകൊണ്ടിരിക്കുന്നു ചിലവരുടെ ശാപം ഏൻ തലമുറ തലമുറയായി തുടർന്നു കൊണ്ടിരിക്കുന്നു പല ഭവനത്തിലും സംഭവിക്കരുതാത്ത പലതും സംഭവിക്കുന്ന വീടുകളിലെയും സംഭവിക്ക മുടിയാതെ പല കാര്യങ്ങളും സംഭവിച്ചു വിട്ടത് പലപ്പോഴും നമ്മൾ നെഞ്ചത്ത് കൈവച്ച് പറയാറ് അയ്യോ അങ്ങോർക്ക് ഇത് സംഭവിച്ചോ എന്ന് നമ്മൾ പറയാറില്ലേ ഓ നാം പലമുറയും നാം നമ്മുടെ മാർബലെ കൈവിട്ട് ചൊല്ലും അയ്യോ ഇന്ത വീട്ടിലെ ഇത് സംഭവിച്ചു വിട്ടത് എന്താ കാര്യം എന്താ കാരണം എന്ന് സഭ ബന്ധിക്കപ്പെട്ടത് സ്വർഗത്തിലും അത് ബന്ധിച്ചിരിക്കുകയാണ് സഭ കട്ടപ്പെട്ടത് പരലോകത്തിലെയും കട്ടപ്പെട്ടിരിക്കുന്നത് അങ്ങനെയുള്ളവരെ നോക്കി ഞാൻ എന്താ പറയാൻ അറിയാം അപ്പടി ഉള്ളവരെ പാർത്ത് ഞാൻ എന്നെ ശപിക്കപ്പെട്ടവന് അവൻ ശപിക്കപ്പെട്ടവൻ അവൻ ഏത് ചർച്ച കോഡിൽ പോയാലും ഐ പി സി പോയാലും ഏത് കോഡിൽ പോയാലും അവൻ അവൻ എന്ത ഇടത്തിലെ ഏത് സഭയിലെ പോയാലും അവൻ നന്നാക മുടിയാതെ ഞാൻ ഇന്ന് പകൽ വേളയിൽ വിശുദ്ധന്മാരോട് ഞാൻ പറയട്ടെ പരിശുദ്ധവാൻകളോട് ഇന്ന് പകൽ വേളയിൽ നമ്മൾ കൂടി വരുന്നത് മുഴുവനും അവയവങ്ങളാണ് ഒന്നിനോടൊന്ന് ചേർന്ന അവയവങ്ങൾ അത്രേ ക്രിസ്തു അത്രേ നമ്മൾ ജീവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നാം കൂടി വരുന്നത് അവയവങ്ങളായിരിക്കുന്നു നാം ക്രിസ്തുവോട് വന്നു കൊണ്ടിരിക്കുന്നു എത്ര പേർക്ക് എന്നോട് ചേർന്ന് ഒരു ആമേൻ പറയാൻ എത്ര പേർക്ക് ആമേൻ ചൊല്ല മുടിയോ സ്വർഗത്തിൽ ബന്ധിക്കപ്പെട്ടത് ഭൂമിയിലും ബന്ധിക്കപ്പെട്ടത് തന്നെ പരലോകത്തിൽ കട്ടപ്പെട്ടത് ഭൂമിയിലെയും കട്ടപ്പെട്ടത് അനുഭവം പറയാനുണ്ടോ ചോദിച്ചാൽ ഒത്തിരി കാര്യങ്ങൾ അനുഭവം ഉങ്ങൾക്ക് ചൊല്ല വേണ്ടുമാ എന്ന് കേട്ടാൽ എനിക്ക് നിറയെ അനുഭവം ചൊല്ലുവതെടുക്കരുത് എന്റെ ചെറുപ്പം പ്രായത്തില് എന്നുടേ ചിന്ന കാലഘട്ടത്തില് എന്റെ പപ്പ ചർച്ചിലെ പാസ്റ്റർ ആയിരിക്കും എന്നുടേ അപ്പ സഭയിൽ ബോധകരായിരിക്കുമ്പോൾ ഒരു മുറിവീടി വലിക്കുന്ന ഒരു വിശുദ്ധൻ ഉണ്ടായിരുന്നു ഒരു വീടി വലിക്കറ ഒരു പരിശുദ്ധവാൻ ഇരുന്നാൻ അപ്പോ
പല പ്രാവശ്യവും പല വിശ്വാസികളും പറഞ്ഞ ഭാഷ വർദ്ധുണ്ണി ബീഡി വലിച്ചു പോകുന്നത് ഞങ്ങൾ കണ്ടു വന്നു. ആ പല വിശ്വാസികളും പാസ്റ്ററെ വന്ന് സൊല്ലുവാങ്ക, പാസ്റ്ററെ വർദ്ധുണ്ണി എന്ന മനുഷ്യൻ ബീഡി വലിച്ചു പോകുന്നതായി ഞാൻ പാർത്തേ. ഞങ്ങളൊരു പ്രാവശ്യം കണ്ടു, ഞാനൊക്കെ കണ്ടു. ഞാനും ഒരു മുറ പാത്തൻ, ഞാനും പറഞ്ഞു പപ്പയുടെ അടുത്ത്, പപ്പ നമ്മുടെ വർദ്ധുണ്ണിച്ചാൻ ഉണ്ടല്ലോ അവിടെ വീടി വലിച്ചു പോണ കണ്ടു. അപ്പ കിട്ട വർദ്ധുണ്ണി അച്ചായൻ വീടി വലിച്ചു പോകുന്നതേ ഞാൻ പാത്തേ. കണ്ടത് പറഞ്ഞപ്പം പപ്പ പറഞ്ഞു, ആര് എന്ത് തന്നെ കണ്ടാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ എന്ന് കാണുന്നു അപ്പൊ ഞാൻ ആക്ഷൻ എടുക്കും. ആര് എന്നെ സൊന്നാലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ എൻ കൺകൂടാ എണ്ണയ്ക്ക് പാക്കറണോ അണ്ണയ്ക്ക് ഞാൻ അതിർക്കൊരു തീർവൈ കൊണ്ടുവരുവേ. ശരി, ഓക്കെ. ഒരു പ്രാവശ്യം വിസിറ്റിംഗിന് വേണ്ടി വർദ്ധുണ്യച്ചായന്റെ വീട്ടിൽ പോയി. ഒരു മുറൈ സഭയ വിസിറ്റിംഗ്ക്കാക വീട് വിസിറ്റിംഗ്ക്കാക അന്ത സഹോദരുടെ വീട്ടിലെ പോനാങ്. അപ്പം അദ്ദേഹത്തിന്റെ വൈഫിനോട് ചോദിച്ചു, അച്ചാൻ എവിടെ? അപ്പോ അവരുടെ മനവിയോട് കേട്ടിരുന്നത് പുരുഷൻ എങ്ങനെ കേട്ടിരുന്നാണ്. അപ്പൊ പറഞ്ഞു, അച്ചാൻ ബാത്റൂമിൽ പോയിരിക്കും. ആ പുരുഷൻ ബാത്റൂമിൽ പോയിരിക്കുന്നാണ്. ബാത്റൂമിൽ പോയിരിക്കും, ബാത്റൂമിൽ പോയിരിക്കുകയാണ്. അപ്പൊ കുറെ നേരം ഇങ്ങനെ ഇങ്ങോരെ കാത്ത് പപ്പ ഇങ്ങനെ ഇരിക്കുക. കൊഞ്ച നേരം എന്താ മനുഷ്യനെ പാർക്ക് വേണ്ടുമെന്ന് ചൊല്ലി കാത്തിരിക്കാറപ്പ. പത്ത് മിനിറ്റ് കഴിഞ്ഞു. പത്ത് നിമിഷം മുടിന്ത് വിട്ടത്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ഇരുപത് നിമിഷം മുടിഞ്ഞിച്ച്. അരമണിക്കൂർ കഴിഞ്ഞു. അരമണിനേരവും മുടിഞ്ഞിച്ച്. ഇദ്ദേഹം ബാത്റൂമിൽ നിന്ന് പുറത്തു വരുന്നില്ല. ഇവര് ബാത്റൂമിൽ നിന്ന് വെളിയെ വരവേ ഇല്ല. പപ്പ ഇങ്ങനെ മെല്ലെ ആ വീടിന്റെ പിൻവശത്തേക്ക് ഇങ്ങനെ പോയി. അപ്പ പുറമേ ആ വീട്ടിൽ പിന്നാടി അപ്പടിയെ നടന്നു പോനാർ. ബാത്റൂമിന്റെ ഉള്ളിൽ നിന്ന് പുക പൊങ്ങുന്നു. ആ ബാത്റൂമുകളിൽ നിന്ന് ഭയങ്കര പുക എളുമ്പിക്കൊണ്ടിരിക്കുന്നത്. മെല്ലെ ബാത്റൂമിന്റെ വാതിൽ തട്ടിയിട്ട് പറഞ്ഞു, വർദ്ധുണ്യച്ചാ വേഗം ഇറങ്ങ്. ആ ബാത്റൂമിന്റെ വാസലൈ തട്ടിവിട്ട് വർദ്ധുണ്യച്ചാ ശീക്രം എളുമ്പി വാങ്ങ എളുമ്പി വാങ്ങു സൊന്നാങ്ക. അദ്ദേഹം പറഞ്ഞു, അയ്യോ പാസ്റ്റ് ഇവിടെ വന്നോ? അയ്യോ പാസ്റ്റ് നിങ്ങ ഇങ്ങനെ വന്നിട്ടിങ്ങളാ? ആ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ഞാൻ ഇങ്ങനെ വന്നിരിക്കേ. അപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇപ്പൊ വരാം. ആ ഞാൻ ഇപ്പൊ വരാന്ന് സൊന്നാറ്. അപ്പോ വർദ്ധുണ്ണിയേട്ടനോട് പപ്പ ചോദിച്ചു, ഇതെന്തത് പൊങ്ക പൊങ്ങിക്കൊണ്ടിരിക്കണ? അപ്പ കേട്ടങ്ങ വർദ്ധുണ്ണി അച്ഛനോട്, ഏ ഇപ്പടി പുക എളുമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ വർദ്ധുണ്ണിച്ചാൻ എന്താ പറഞ്ഞറിയോ? അപ്പൊ അവർ എന്നെ സൊന്നാറ് തരുമാ, പാസ്റ്റർ സങ്കീർത്തനത്തിൽ യഹോവയുടെ മൂക്ക് നിന്ന് പുക പൊങ്ങി എഴുതിയിട്ടില്ല, അതാ പൊങ്ങിക്കൊണ്ടിരിക്കണേ. പാസ്റ്റർ സംഗീത പുസ്തകത്തിലെ സൊല്ലപ്പെട്ടിരിക്കുന്ന ആണ്ടവരുടെ മൂക്കിൽ നിന്ന് ശ്വാസത്തിനുണ്ട് പുക എളുമ്പ് ചൊല്ലിട്ടില്ലേ, അതുതാ ഇങ്ങ വന്ന് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അപ്പൊ അപ്പ പറഞ്ഞു, ആ സാക്ഷാൽ ദൈവം ഇതിനകത്ത് പ്രത്യക്ഷപ്പെട്ടുല്ലേ. അപ്പോ അപ്പ സൊന്നാറ്, ഉണ്മയായി കർത്തർ ഇതുക്കുള്ള വന്നിരിക്കാറില്ലാന്ന് സൊന്നാറ്. പ്രൈസ് ഗോഡ്. അന്ന് ഞായറാഴ്ച ആരാധനയ്ക്ക് വന്നപ്പോ, അന്നേക്ക് ഞായറ്റുക്കിഴമ ആരാധനയ്ക്ക് വന്നപ്പോത് അദ്ദേഹത്തോട് സഭയായി, അന്ത മനുഷ്യനോട് സഭയായി ചേർന്ന് പറഞ്ഞു, ഇത് ചെയ്യരുത്. സഭയായി ചേർന്ന് സൊന്ന, ഇത് ചെയ്യക്കൂടാതെ. അങ്ങോട്ട് പറഞ്ഞു, എനിക്ക് പുകവലി ഉപേക്ഷിക്കാൻ പറ്റേ. അവർ സൊന്നാർ, എനക്ക് വീടി വലിക്കുന്നത് എനക്ക് നിർത്ത മുടിയാതെ. പപ്പ പറഞ്ഞു കേട്ടില്ല. അപ്പ ചൊല്ലി കേക്കല. സഭയുടെ മൂപ്പന്മാർ പറഞ്ഞു കേട്ടില്ല. സഭയുടെ മൂപ്പർകൾ ചൊല്ലിയും കേക്കല. സഭയായി പറഞ്ഞപ്പോഴും കേട്ടില്ല. സഭയായി സൊന്നപ്പോഴതും അത് കേക്കല. അങ്ങനെ പപ്പ ചർച്ചിൽ പബ്ലിക്കലി പറഞ്ഞു. അപ്പടി അപ്പ സഭയുടെ പൊതുവായി അവർ സൊന്നാർ, ചർച്ചിന്റെ ഒരു ആക്ടിവിറ്റീസിലും കർത്തൃമേശയിലും സാക്ഷി പറയാനോ ഒന്നും വർദ്ധുണ്യച്ചാന് അനുവദനീയമല്ല, ബാക്കിൽ ഇരുന്ന് ആരാധിച്ചു കൊണ്ട് പോവാം. സഭയെ പൊതുവായി സഭയോട് അപ്പ സൊന്നാർ, വർദ്ധുണ്യച്ചായൻ ഇനി തിരുവനന്തലയോ സഭയുടെ ഒരു കാര്യത്തിലെയോ പങ്കല്ല, സാക്ഷിയും ചൊല്ലക്കൂടാതെ, പിന്നാടി വന്ന് ഉക്കാന്ത് ആരാധിക്കണം, അപ്പടിയേ പോക വേണമെന്ന് ചൊല്ലിട്ടാറ്. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ശരി പാസ്റ്റർ എന്ന്. അവർ രൊമ്പ സന്തോഷത്തോടെ രണ്ട് കരത്തെയും കൈകൂപ്പി സൊന്നാറ്, ശരി ഓക്കെ പാസ്റ്റർ. അടുത്ത ഞായറാഴ്ച വന്നപ്പം, അടുത്ത ഞായറ്റുക്കിഴമ അവർ വന്നപ്പോത് അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല. അവർക്ക് വര മുടിയല. കാര്യം കാരണമെന്ന്, തൻ്റെ തൊണ്ടയ്ക്കകത്ത് ക്യാൻസർ. അവരുടെ തൊണ്ടയ്ക്കുള്ള ക്യാൻസർ കെട്ടി വന്നു, പുറ്റുനായി വന്ന് വിട്ടിച്ച് ക്യാൻസർ വന്നു. ക്യാൻസർ വന്നിച്ച് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര പാട്. അവർക്ക് സാപ്പിട മുടിയല, ഭയങ്കര കഷ്ടം.
അന്ന് അദ്ദേഹം പറഞ്ഞത് വേറെ സഭയൊക്കെ ഉണ്ട്, ഞാൻ വേറെ സഭയിൽ പോയൊക്കെ ആരാധിച്ചോളന്നൊക്കെയാ പറഞ്ഞു. അന്നേക്ക് ഇവര് ഭയങ്കരമാ സ്വന്നതായി ഞാൻ കേട്ടൻ, വേറെ സഭയെല്ലാം ഉണ്ട്, ഞാൻ വേറെ സഭയിലെ പോയി ആരാധിപ്പെണ്ണെല്ലാം. വേറെ സഭയിലേക്കൊന്നും പോകേണ്ടി വന്നില്ല, വേറെ സഭയ്ക്കൊന്നും പോക വേണ്ടിയ തേവൈ വരവില്ലേ. എന്തിനു പറയണം? ഏ എതുക്ക് സോൾറേ? വേദനയുടെ അങ്ങേ അറ്റം വരെ താൻ അനുഭവിച്ചു. ഓ വേ വലിയനുടേ മിക കൊടിയ വലിയ അവർ അനുഭവിച്ചാ. ഒന്ന് രണ്ട് മാസം ഒന്നുമല്ല, ഒന്ന് രണ്ട് മാസം ഒന്നും കിടയാതെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 6 മാസത്തോളം വേദന മാത്രം തിന്നു കിട്ടത്തിട്ടവർ 6 മാസം വലിയ മറ്റും അനുഭവിച്ചാ. ഇടയ്ക്കിടയ്ക്ക് വേദന കൂടുമ്പോ ബോധം മറയും. ഓ വലി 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 കൂടുമ്പോളത് അവരുടെ അവർ അൺകോൺഷ്യസ് ആയിരുവാറ്. അപ്പൊ എന്തിനെ പറയണം? താൻ മരിക്കുന്നതിനേക്കാൾ തൊട്ട് മുൻപ് അവർ മരിച്ചു പോവർക്കും കൊഞ്ച മുന്നാടി അദ്ദേഹം പപ്പയോട് പറഞ്ഞു. അവർ അപ്പ അവിടെ പാസ്റ്റർ എനിക്ക് വേണ്ടി എനക്കാ അവസാനമായിട്ട് കടൈസിയാകെ കത്രിമേശയിൽ നിന്ന് ഒന്ന് ഭക്ഷിച്ചൊന്ന് മരിക്കണമെന്നാ. തിരുവരന്തിൽ നിന്ന് കൊഞ്ചം പങ്കുപറ്റ് ഞാൻ മരിച്ചു പോക വേണ്ടോ? ഇത് പറഞ്ഞപ്പം പപ്പയ്ക്ക് ഒത്തിരി പ്രയാസമായി. ഇത് കേട്ടപ്പോൾ അപ്പാവ്ക്ക് റൊമ്പ മനസ്സോർബായി വിട്ടത്. എല്ലാം കർത്താവിനോട് ക്ഷമ പറഞ്ഞോ? ആ സഹോദര ആണ്ടവിടത്തിലെ മന്നിപ്പ് കേളുങ്ക. സംസാരിക്കാൻ പറ്റുന്നില്ല, ഇപ്പൊ പേസ മുടിയല. ആ അപ്പടി ഓക്കെ ഉണ്ട്, അവരുടെ സേഹയിനാലെ ചൊല്ലിവിട്ട. ശരി ഓക്കെ. ഒരു ദിവസത്തെ ആരാധന അവിടെ നടത്തി. ഒരു നാൾ ആരാധന അങ്ങേ നടത്തണോ? അവിടെ അപ്പം നുറുക്കി അങ്ങേ തിരുവരന്തയെ അന്ന് അദ്ദേഹത്തിന് അപ്പം കൊടുത്തപ്പോഴും ആ അപ്പത്തിന്റെ ചെറിയ തുണ്ട് പോലെ ഇറക്കാൻ തന്നെ കൊണ്ട് പറ്റുന്നില്ല. അന്നേക്ക് അത് അപ്പത്തെ കൊടുത്തപ്പോളത് അത് അപ്പത്തിനുടേ ചിന്ന പീസ് കൂടെ അവരുടെ ത്രോട്ടില് പോകലേ. ഞാൻ പറഞ്ഞു വന്നതിന്റെ കാര്യം, ഞാൻ ചൊല്ലി വന്നതിനുടെ കാര്യം എന്നെ തെരയുമാ? ദൈവസഭ ബന്ധിച്ചാൽ, സഭയ് കട്ടപ്പെട്ടാൽ സ്വർഗത്തിലും ബന്ധിക്കപ്പെടുക, പരലോകത്തിലും അത് കട്ടപ്പെടും. ഒരു ദൈവദാസന്റെ ഹൃദയം വേദനിച്ച, ഒരു ഊഴിയക്കാരുടെ ഹൃദയം വേദനപ്പെട്ട, സ്വർഗത്തിന്റെ ഹൃദയം വേദനിക്കുക, പരലോകത്തിനുടേ ഹൃദയം വേദനപ്പെട്ട. എത്ര പേർക്ക് ഞാൻ പറയുന്ന കാര്യം മനസ്സിലാകും? എത്ര പേർക്ക് ഞാൻ ചൊല്ലുന്നത് പുരിയുന്നത് മനസ്സിലാകുന്നുണ്ടെങ്കിൽ കർത്താവിന് ഒരു മഹത്വം കൊടുക്കുക. ഓ പുരിന്തവർകൾ കരങ്ങളെ തട്ടി കർത്താവിന് നന്ദി ചൊല്ലുന്നു. ദുരാബല രഗാശിഖാര വിശുദ്ധന്മാരുടെ കൂട്ടായ്മകളിൽ നീ ഹല്ലേലൂയ ആചരിക്കുക. പരിശുദ്ധവാന്റെ കൂട്ടായ്മയിൽ നീ സന്തോഷപ്പെടേണ്ടോ? ഒറ്റ ഒരു കാര്യം പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരേ ഒരു വിഷയത്തെ ചൊല്ലി ഞാൻ നിങ്ങൾക്കാക ജപിക്കാൻ പോകുന്നേ. വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിലെ കൂട്ടായ്മ, പരിശുദ്ധവാന്റെ തേവകളെ നീ സന്ധിക്ക വേണ്ടോ? ദൈവസഭ കർത്താവിന്റെ വരവിന് വേണ്ടി നിൽക്കുന്ന നിർമ്മല കന്യകയാണ്. ദൈവസഭയ്ക്കത്തുടേ വരികയ്ക്കായി നിൽക്കുന്ന പരിശുദ്ധ കൂട്ടമായി ഇരിക്കുന്നത്. ദൈവസഭയുടെ വളർച്ച എന്റെയും കൂടെ ആവശ്യമാണ്. ദൈവസഭയുടെ ഉയർവ് എന്നുടേ ഉയർവായിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കിലോമീറ്ററുകൾ വണ്ടി ഓടിച്ച് വന്നതിന്റെ കാര്യം എന്താ? ദൈവസഭ വളരണം. കിലോമീറ്റർ വണ്ടി ഓട്ടി വന്നതിനുടേ കാരണം എന്നെ ദൈവസഭ വളരെ വേണ്ടും. പാസ്റ്റർ മനോഹർ പാസ്റ്റർ എന്തുകൊണ്ടാ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ തന്ന് താമസിക്കുന്നതിന്റെ കാര്യം എന്താ? ദൈവസഭ വളരണം. പാസ്റ്റർ മനോഹരനെ എതിർക്കാൻ ഇവ്വളവ് കഷ്ടപ്പെട്ട് വരുത്തപ്പെട്ടെങ്കിൽ വാഴ്ന്നുകൊണ്ടിരിക്കുന്ന ദൈവസഭ വളരെ വേണ്ടും. എന്തിനാ ഇങ്ങനെ വിശ്രമം കൂടാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ദൈവരാജ്യം ഞങ്ങളിലൂടെ വളരപ്പെടും. എതിർക്കാകെ ഇപ്പടി ഓയ്വെടുക്കാമൽ ഓടിക്കൊണ്ടിരിക്കുന്ന പരലോക രാജ്യം ഞങ്ങൾക്കുള്ള വളരെ വേണ്ടും. അവിടെ ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്, അങ്ങേ ഒരു വാർത്ത എഴുതിയിരിക്കുന്നത്. ആവശ്യങ്ങളിൽ നമ്മുടെ തേവകളിൽ, ആവശ്യങ്ങളിൽ, തേവകളിൽ കൂട്ടായ്മ കാണിക്കുക. തേവകൾക്ക് സന്ധിക്കപ്പെട വേണ്ടും, തേവകൾ സന്ധിക്കപ്പെട വേണ്ടും. എനിക്ക് എന്തുണ്ടെന്നുള്ളത് ഒരു വിശ്വാസി നോക്കണ്ട. എനക്ക് എന്നെ ഇരിക്കണ്ട് ചൊല്ലി വിശ്വാസി പാക്ക വേണ്ട. ചിലപ്പം കോടികൾ ആസ്തി ഉണ്ടാകുമായിരിക്കും എന്റെ കയ്യിൽ. ഒരുവേള കോടികൾക്ക് സമ്പത്ത് കയ്യിലെ ഇരിക്കലാം. ഒത്തിരി വലിയ വീടൊക്കെ വെക്കാനുള്ള പൈസ ഉണ്ടായിരിക്കും. ആ നിറയെ വീട് വെപ്പതർക്ക്, പെരിയ പെരിയ വീട് മാളിക വെപ്പതർക്ക് കാശ് കയ്യിൽ ഇരിക്കലാം. എന്നെ നോക്കണ്ട, അത പാക്ക വേണ്ട. പിന്നെയോ? അപ്പുറമോ? വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ ആണ് നീ കൂട്ടായ്മ കാണിക്കേണ്ടത്. പരിശുദ്ധവാങ്ങളുടെ തേവകൾക്ക് നിങ്ങൾ ഉദവി ചെയ്യ വേണ്ടും. സഭയ്ക്ക് എന്ത് ആവശ്യമുണ്ടോ, സഭയ്ക്ക് എന്ന തേവയോ, അത് അത്
ഭൗതികമാണെങ്കിലും അത് ഒരുവേള സാമ്പത്തികമായിരിക്കാം, ശാരീരികമായി അത് ഒരുവേള ശരീരപ്രഹാരമായിരിക്കാം, ആത്മികമാണെങ്കിൽ അത് ഒരുവേള ആവിക്കുറിയ നിലവാരത്തിൽ ഇരിക്കാം. എല്ലാത്തിലും കൂട്ടായ്മ കാണും, എല്ലാത്തിലും നിങ്ങൾ ഉദവി ചെയ്യ വേണ്ടും. Hallelujah. Amen. Hallelujah. ഒന്നും കൂടെ ഞാനൊന്നും കൂടെ പറയാം, ഒരു മുറ കൂടെ ഞാൻ അതായി ചൊല്ലുകറ. ചർച്ചിന്റെ അകത്ത് ഒരു സാമ്പത്തിക ആവശ്യം വന്നെന്ന് വിചാരിച്ച, സഭയ്ക്കുള്ളേ ഒരു പണ തേവ വന്ന് എന്റെ വൈത്തുകൊള്ളുങ്ങൾ. വളരെയധികം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതാണ് നിങ്ങളുടെ മുമ്പിലുള്ള ഈ സഭ എങ്ങനെ ഉണ്ടാവണം, ഈ ചർച്ച് ഇങ്ങനെ പണിയണം. രൊമ്പ ആശയപ്പെടുകതും രൊമ്പ ജപിക്കറ ഒരു വിഷയം ഇരുന്നത് ഇന്ന് ഇപ്പടി ഒരു സഭ ഉരുവാക വേണ്ടുമെന്ന്. വലിയൊരു ചർച്ച് ഇവിടെ വരണോ, ഒരു നല്ലൊരു സഭ ഇങ്ങനെ വരവേണ്ടുമെന്ന്. ഞാൻ വന്നത് കണ്ടപ്പോ എനിക്ക് ഒത്തിരി സന്തോഷം. ഞാൻ വന്ന് ഇതായി പാർത്തപ്പെടുന്നത് എനിക്ക് ഭയങ്കര ഒരു മഹിഴ്ചി, ഒരു സന്തോഷം ഉണ്ടാകുന്നത്. പ്രൈസ് ഗോഡ്, പ്രൈസ് അല്ലാ. ചിലപ്പോ ദൈവദാസന്റെ കയ്യിൽ ഉണ്ടായേക്കാം, ചില വേളയിൽ ഊളിയക്കാരുടെ കരത്തിലെ ഇരിക്കലാം. പക്ഷേ ആനാൽ വിശുദ്ധന്മാരുടെ ആവശ്യത്തിൽ കൂട്ടായ്മ കാണിക്കേണ്ടത് ഇവിടെ ഇരിക്കുന്ന സിംഗിൾ വ്യക്തിത്വത്തിന്റെ പോലും ഒരു കടമയാണ്. ഊളിയക്കാരുടെ പരിശുദ്ധവാൻകളുടെ തേവകൾക്ക് ഉദവി ചെയ്യ വേണ്ടിയത് ഇങ്ങിരുക്കുന്ന ഒരു മനുഷ്യനുടെ കടമയായിരിക്കുന്നത്. ഞാൻ കർത്താവിന് വേണ്ടിയാ ചെയ്യുന്നത്, ഞാൻ ആണ്ടവർക്കാകെ ചെയ്യുകയാണ്. ഞാൻ മനുഷ്യന് വേണ്ടിയാ, ഞാൻ മനുഷ്യനുക്കാകെ ചെയ്യവില്ല. എത്ര പേർക്ക് ബോധ്യമുണ്ട്, എത്ര പേർക്ക് അതൊരു ബോധ്യം, എത്ര പേർക്ക് ബോധ്യമുണ്ട്, എത്ര പേർക്ക് അത് തരികത്. നിങ്ങൾ 50 ആണെങ്കിൽ 50, 100 എങ്കിൽ 100, 200 എങ്കിൽ 200, നിങ്ങൾ കൂട്ടായ്മ കാണിക്കുക. ഉങ്ങൾക്ക് എപ്പടി മുടിയതോ നിങ്ങൾ അതായി ചെയ്ത് നിങ്ങൾ അത് ഒരു കൂട്ടായ്മയെ നിങ്ങൾ കാണും. ഞാൻ കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ, ഞാൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ, എതിർക്കഥ ചെയ്യുന്നുണ്ട് തെരിയുമോ, ഞാൻ വചനം പറയുമ്പോ ഞാൻ ചെയ്യുന്നത്, ഞാൻ വസനം ചൊല്ലുകറതിനാൽ ചെയ്യുന്നു. വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ ഞാൻ കൂട്ടായ്മ കാണിക്കുകയാണ്. പരിശുദ്ധവാൻകളുടെ തേവകൾക്ക് ഞാൻ ഉദവി ചെയ്യുന്നവനായി മാറ വേണ്ടു. എത്ര പേർക്ക് എന്നോട് ചേർന്ന് ഒരു ആമേൻ പറയാൻ കഴിയും, എത്ര പേർക്ക് ആമേൻ ചൊല്ല മുടിയും. നിങ്ങൾ സാമ്പത്തികമായത് ദൈവസഭയിൽ കൂട്ടായ്മ കാണിക്കണം. നിങ്ങൾ സഭയുടെ തേവകൾക്ക് നിങ്ങൾ സന്ധിക്കപ്പെട വേണ്ടു. ആ വിധവയുടെ കയ്യിൽ, വിധവയുടെ കയ്യില് ഒരു ചില്ലറ നാണയം ഉണ്ടായിരുന്നു, ഒരു ചിന്ന ഒരു നാണയം തരിച്ച്. അവൾ ആ ചില്ലറ നാണയം എടുത്തിട്ട്, അന്ത നാണയത്തെ അവൾ എടുത്ത്, ധനവാന്മാരെല്ലാം വരുമ്പം, പണക്കാരുകളെല്ലാം വരുമ്പോൾ, വലിയ വലിയ നോട്ടുകൾ നിക്ഷേപിക്കുന്ന ഇടത്ത്, പെരിയ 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 പണങ്ങളും ലക്ഷക്കണക്കായി പോടുകറ ഇടത്തില്, ഇവൾ ആ ഒറ്റ നാണയം അവളുടെ കയ്യിലിരുന്ന് അന്ത് ഒരു നാണയത്തെ അവൾ അതിലെ പോട്ടാൾ. അത് ഇട്ട് കഴിഞ്ഞപ്പോ, അത് പോട്ട് മുടിഞ്ഞ പിറക്, ചില്ലറ ഇട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുന്ന ബ്രദറെ, അന്ത് ചില്ലറ പോട്ട് മുടിച്ച പിറകെ എന്നെ ഉണ്ടാകും, കിലി കിലി എന്ന ശബ്ദമാണ്, ഒരു ശബ്ദം, ഒരു ശബ്ദം, ഒരു ചലനം, ഒരു ശബ്ദം ഉണ്ടാകുന്നത്. ഇത് ഇട്ടപ്പം, ഇത് പോട്ടപ്പുള്ളത് സ്വർഗത്തിലെ ഭണ്ഡാരത്തിലും ഈ കിലുക്കം ഉണ്ടായി. പരലോകത്തിൻ പലകണികളില് അന്ത ഒരു ശബ്ദം ഉണ്ടാകുന്നത്. ഞാൻ ഇതിവിടെ ഇട്ടപ്പം, ഞാൻ ഇതേ ഇങ്ങേ പോട്ടപ്പെളുത്, എനിക്കുള്ളത് ഞാൻ ഇട്ടപ്പം, എനിക്ക് ഇരിക്കുന്നതായി ഞാൻ പോട്ടപ്പെളുത, സ്വർഗത്തിലെ ഭണ്ഡാരത്തിലും കുലുക്കം സംഭവിച്ചു. പലകണികളിലെ അങ്ങേ ഒരു അസൈവുണ്ടാണ്, കുലുക്കം സംഭവിച്ചു, അങ്ങേ ഒരു അസൈവുണ്ടാണ്. ഞാൻ ചെയ്തത് സഭയ്ക്കാണ്, ഞാൻ ചെയ്തത് സഭയ്ക്കാകെ, ഞാൻ ചെയ്തത് വിശുദ്ധന്മാരോട് കൂട്ടായ്മ കാണിച്ചതാണ്, ഞാൻ ചെയ്തത് പരിശുദ്ധവാൻകളോട് കൂട്ടായ്മ, ഞാൻ ചെയ്തത് കർത്താവിന്റെ നാമത്തിന്റെ മഹത്വത്തിനാണ്, ഞാൻ ചെയ്തത് ആണ്ടവരുടെ മഹിമയ്ക്കായി. മനുഷ്യനോടല്ല, ദൈവത്തോടൊപ്പം മനുഷ്യനോട് നിങ്ങൾ ചെയ്യുന്നതല്ലേ, കർത്താവോട് നിങ്ങൾ ചെയ്യ വേണ്ടത്. ദൈവവചനം ഇപ്രകാരം പറയുന്നു, മനുഷ്യനോടല്ല ദൈവത്തോടൊപ്പം നിങ്ങൾ ചെയ്യ. വചനം ഇപ്പടി ചൊല്ലുകരുത്, മനുഷ്യനോടല്ലേ നിങ്ങൾ കർത്താവോട് ചെയ്യ വേണ്ടോ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇന്ന് പകൽ വേളയിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, കാലവേളയിൽ ഞാൻ നിങ്ങളോട് ചൊല്ലുകറേ, നിങ്ങൾ ഇവിടെ ചിലത് നിക്ഷേപിക്കുമ്പോ, നിങ്ങൾ ഇങ്ങേ ചെയ്തത് ശേമിക്കപ്പെടും. നിങ്ങളിൽ ഉള്ളതോ നിങ്ങൾ നിക്ഷേപിക്കുമ്പോ, ഉങ്ങൾക്കുള്ളത് നിങ്ങൾ ഇങ്ങേ കൊടുക്കുമ്പോൾ, സ്വർഗത്തിലെ ഭണ്ഡാരം കുലുങ്ങുകയാണ്, പരലോകത്തിൻ വാസലുകൾ തുറക്കപ്പെടും, അവന്റെ ഭണ്ഡാരം കുലുങ്ങപ്പെടുകയാണ്, വാസലുകൾ അസയ്ക്കപ്പെടും. അവൻ നിന്നെ അറിയാതെ ഇരിക്കത്തില്ല, അവർ ഉന്നെ തെരിയാതെ കാണാതെ ഇരിക്കത്തില്ല, അവർ ഉന്നെ പാർക്കാമൽ ഇരിക്കാം, അവൻ നിന്നെ
നമ്മുടെ ഭൗതിക മേഖലയെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇനി നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പേശണോ? ആത്മീക വിഷയത്തെ കുറിച്ച്. ഇനി ആവിക്കുരിയ കാര്യത്തെ കുറിച്ച് നമ്മൾ കേൾക്ക പോകും. വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുക. പരിശുദ്ധവാൻകളുടെ തേവകൾക്ക് നിങ്ങൾ ഉദവി ചെയ്യ വേണ്ടും. ഞാൻ ഇന്ന് പകൽവേളയിൽ പറഞ്ഞല്ലോ, ഞാൻ ഇടയ്ക്ക് കാലയിലെ ഉങ്ങൾക്ക് സൊന്നേ, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നിറയ കാര്യങ്ങൾ ചെയ്വതർക്ക്, ഒത്തിരി കാര്യങ്ങൾ പ്രവർത്തിക്കാനുണ്ട്, നിറയ കാര്യങ്ങൾ ചെയ്വതർ. ഇതെല്ലാം മാറ്റി വെച്ചിട്ട്, ഇതെല്ലാം നിങ്ങൾ ഒതുക്കി വെച്ച് ഈ സമയം കർത്താവിന് വേണ്ടി നീ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇന്ന നേരം ആണ്ടവർക്കായി നീ ചെലവഴിച്ചിരുന്ന വിശുദ്ധന്മാരുടെ കൂട്ടായ്മകൾക്കകത്ത് നീ ഒരു ഭാഗമായിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധവാൻകളുടെ കൂട്ടായ്മയ്ക്കുള്ളേ നീ ഒരു ഭാഗമായിരിക്കുന്നു. ദൈവ സന്നിധാനത്തിങ്കൽ എത്ര മാത്രം ഇരിക്കുന്നു അത്രയും മാത്രം അവൻ നിന്നെ കുറിച്ച് അറിയുകയാണ്. കർത്തരുടെ സമൂഹത്തിൽ നീ എവ്വളവ് നേരം ഇരിക്കുന്നോ അവ്വളവ് നേരം കർത്തർ ഉന്നെ അറിയ പോകുന്നു. അവൻ നിന്നെ അറിയുകയാണ്. അവർ ഉന്നെ നന്നായി അറിയുന്ന കർത്തർ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മൂന്ന്, മുൻചു നിങ്ങളുടെ ആരോഗ്യം കർത്താവിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഉങ്ങളുടെ ആരോഗ്യം കർത്തർക്കായി കൊടുത്ത്, ആമേൻ. ആരോഗ്യം കർത്താവിന് വേണ്ടി കൊടുക്കുക. ഉങ്ങളുടെ ആരോഗ്യത്തെ നിങ്ങൾ ആണ്ടവർക്കായി കൊടുക്ക. ചിലപ്പോ സാമ്പത്തികമായി ചെയ്യാൻ കഴിഞ്ഞില്ലായിരിക്കാം. ഒരുവേള ഈ പണത്തിനാൽ എനിക്ക് ഒന്നും ചെയ്യാൻ മുടിയാതെ, ചിലപ്പോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ടുന്ന പോലെ പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ലായിരിക്കാം. പോലെ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ മുടിയാമലിരിക്കലാം. പക്ഷേ ആനാൽ നിന്റെ ആരോഗ്യം ദൈവത്തിന് വേണ്ടി, ഉങ്ങളുടെ ആരോഗ്യത്തെ നിങ്ങൾ ആണ്ടവർക്കായി കൊടുക്ക വേണ്ടും. പലപ്പോഴും ഇന്നത്തെ ചർച്ചകളെല്ലാം ഹൈഫൈ ചർച്ചകളായി മാറിയിരിക്കുകയാണ്. ആർക്കും അതിനുള്ള സമയമില്ല, ആർക്കും അതർക്കുടിയ നേരമില്ല. ഫുഡ് കഴിച്ചു, എല്ലാവരും അവരവരുടെ വീട്ടിലോട്ട് പോയി, സാപ്പിട്ട് മുടിച്ച് എല്ലാരും അവങ്കവങ്ങളുടെ വീടുകളിൽ പോയി വിട്ടാറ്. ചർച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ പാസ്റ്ററും പാസ്റ്ററുടെ ഭാര്യയും മക്കളൊക്കെ ചൂലെടുത്ത് അടിച്ചു വാരിയോ തുടക്കിയോ എന്ത് വേണമെങ്കിൽ ചെയ്യാം. സഭയെ സുത്തം പണാ പാസ്റ്ററും പാസ്റ്ററുടെ മനവിയും പിള്ളകളും ചേർന്ന് അതെ ചെയ്യ വേണ്ടിയത്. പാത്രം കഴുകാനോ ക്ലീൻ ചെയ്യാനോ പായ വിരിക്കാനോ അല്ലെങ്കിൽ കസാര ഇടാനോ സൗണ്ട് സിസ്റ്റം ക്രമീകരിക്കാനോ ആരുമില്ല. മറ്റുള്ള കാര്യങ്ങൾ ചെയ്വതർക്കൊന്നും ആരും കിടയാതെ, ഇതൊന്നും നമ്മുടെ നമുക്കുള്ളതല്ലെന്നാ നമ്മൾ വിചാരിക്കുന്നത്. ഇത് ഒന്നും എങ്ങൾക്കുള്ള വേല ഇല്ലെന്നാണ് നമ്മൾ നിനക്കുന്നത്. ഇത് വിശുദ്ധന്റെ കൂട്ടായ്മയല്ല, ഇത് പരിശുദ്ധരുടെ പരിശുദ്ധവാൻകളുടെ കൂട്ടായ്മയല്ല. സഭയുടെ ഏത് ആവശ്യങ്ങളുണ്ടോ, ഇത് സഭയുടെ എന്നെ തേവയിരിക്കുന്നതോ, നിന്റെ സമയം ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക. നിങ്ങളുടെ നേരം അന്ത തേവകൾക്കായി നിങ്ങൾ ഒതുക്കി വയ്ക്കുക. നീ അതിനോട് കൂട്ടായ്മ കാണിക്കുക. നീ അത് അത് കൂടെ നിങ്ങൾ അതെ ചേർന്ന് ആരോഗ്യം അതിനു വേണ്ടി കൊടുക്കുക. നിങ്ങളുടെ ആരോഗ്യം അതർക്കായി നിങ്ങൾ ചെയൽപ്പെടുത്തവേ. ഇതൊന്നും നഷ്ടമാവ, ഇത് ഒന്നും ഒരുപോലും നഷ്ടപ്പെട്ടു. നീ സമയം കർത്താവിന് വേണ്ടി കൊടുത്തിട്ടുണ്ടോ? നീ നേരത്തെ ആണ്ടവർക്കായി ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിച്ചിട്ടുണ്ടോ? പരിശുദ്ധവാനുടേ തേവകൾക്ക് ഉദവി ചെയ്തിരിക്കുകളാ. ഇതൊന്നും വൃതാവാകാൻ ദൈവം അനുവദിക്കത്തില്ല. ഇതൊന്നും വീണായി പോവതർക്ക് കർത്തർ അനുവദിക്ക മാട്ടാ. കേട്ടോ, ഇന്ന് പകൽ വേളയിൽ നിങ്ങൾ എല്ലാവരും കേൾക്കണം. ഇന്ന് പകൽ വേളയിൽ കാലവേളയിൽ നിങ്ങൾ അനേവരും കേൾക്കണം. ഇതൊന്നും വൃതാവാകാൻ ദൈവം അനുവദിക്കത്തില്ല. ഇതൊന്നും വീണായി പോവതർക്ക് കർത്തർ അനുവദിപ്പതില്ല. ഇവിടെ വന്നിരുന്ന് ആരാധിച്ചതോ പ്രാർത്ഥിച്ചതോ സഭയ്ക്ക് വേണ്ടി ചെയ്തതോ പ്രവർത്തിച്ചതോ ഒന്നും വൃതാവാകാൻ ദൈവം
അനുവദിക്കത്തില്ല. ആരാധിച്ചതും ജപിച്ചതും സഭയ്ക്ക് വേണ്ടി ചെയ്ത ഒന്നും വീണായി പോവതില്ല. നീ വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുകയായിരുന്നു. പരിശുദ്ധവാൻകളുടെ തേവകൾക്ക് നീ ഉദവി ചെയ്തു കൊണ്ടിരിക്കുന്നു. ഇന്ന് പകൽ വേളയിൽ അങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ ഭാഗ്യമാണെന്ന് വിചാരിക്കണം. എന്റെ കാലവേളയിൽ അപ്പടിയുള്ള നേരങ്ങൾ കിടക്കുമ്പോൾ അത് നമുക്ക് ഭാഗ്യം എന്ന് നിനയ്ത്തുകൊള്ളും. എന്റെ ഭാഗ്യമാണ്, എന്നുടെ ഭാഗ്യമായിരുന്നു, എന്റെ ഭാഗ്യമാണ്, അത് എനിക്ക് മിക ഭാഗ്യമായി. സഭയ്ക്ക് വേണ്ടി ചെയ്യാൻ ലഭിക്കുന്നത് എന്റെ ഭാഗ്യമാണ്. സഭയ്ക്കായി ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഭാഗ്യമായി. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പായ വിരിക്കുവാൻ കർത്താവ് തരുന്ന അവസരം എന്റെ ഭാഗ്യമാണ്. ഓ, സഭയിലെ പായ പോടുവതർക്ക് കർത്താവ് തരുന്ന വായ്പ എനിക്കത് ഭാഗ്യമായി. ക്ലീൻ ചെയ്യാൻ കർത്താവ് തരുന്ന അവസരം എന്റെ ജീവിതത്തിൽ ഭാഗ്യമാണ്. സഭയെ പെരുക്കുന്നത് കർത്താവ് എനിക്ക് തരുന്ന ഭാഗ്യമായി. ദൈവനാമത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അവന്റെ സന്നിധാനത്തിങ്കൽ ഭാഗ്യമാണെന്ന് കരുതി വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുക. നാം ചെയ്യുന്ന ഒരു കാര്യങ്ങളും നമുക്ക് ഭാഗ്യമെന്ന് നിനയിച്ച് ഓ പരിശുദ്ധവാൻകളുടെ തേവകൾക്ക് നിങ്ങൾ ഉദവി ചെയ്യുന്നവരായി മാറ വേണ്ടോ? ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഞാൻ ചില മാസങ്ങൾക്ക് മുമ്പ്, ചില മാതങ്ങൾക്ക് മുന്നേ, ഒരു ഞായറാഴ്ച പ്രസംഗിക്കാൻ ബാംഗ്ലൂരിൽ പോയപ്പോൾ, ഒരു ഞായറ്റുകിഴമയിൽ ചെയ്തി കൊടുപ്പതർക്ക് ബാംഗ്ലൂർ പോയിരുന്നോ? അവിടുത്തെ സർവീസ് ഏതാണ്ട് 5 മണിക്ക് ആരംഭിക്കും. അങ്ങേ ആരാധന 5 മണിക്ക് ആരംഭിക്കും. ബദേൽ ചർച്ചിലത്തെ കാര്യം ഞാൻ പറയാം. ബദേൽ സഭയുടെ കാര്യത്തെ തന്നെ നിങ്ങൾക്ക് ചൊല്ലാം. 5 മണിക്ക് സർവീസ് ആരംഭിക്കും. 5 മണിക്ക് ആരാധന ആരംഭിക്കും. 2 മണിക്കൂർ 2 മണിക്കൂറാണ് ഓരോരോ സർവീസ്. ഒവ്വൊരു ആരാധനയും 2-2 മണിനേരം വെച്ച് നടന്നുകൊണ്ടിരിക്കും. ഞായറാഴ്ച ചെന്നപ്പം 5 മണിക്ക് മുമ്പ് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 3 മണിയൊക്കെ ആകുമ്പം ഒന്ന് കാണുമായിരിക്കും. ആ ഞായറ്റുക്കിഴമ ഞാൻ ഗമനിക്കുമ്പോഴത് 5 മണിക്ക് മുന്നാടി കിട്ടത്തിട്ട് ഒരു 3 മണിക്കെല്ലാം അങ്ങ് വന്നിരുപ്പാങ്ക. ബാംഗ്ലൂരിന്റെ ചെയർമാൻ, ബാംഗ്ലൂരിലെ അന്ത ചെയർമാൻ, ബാംഗ്ലൂർ അന്ത ഇടത്തിലുള്ള അന്ത ചെയർമാൻ അന്ന് ഒരു ലേഡി ആയിരുന്നു. അത് ഒരു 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 പെൺമണിയായിരുന്നത്. 2 ജീപ്പ് സെക്യൂരിറ്റിയോട് കൂടെയാണ് അവര് ആ ചർച്ചിലോട്ട് വന്നത്. ആ രണ്ട് വണ്ടി നിറയെ സെക്യൂരിറ്റി ആ അന്ത സഭയ്ക്ക് വന്നാങ്ക. ഇവര് വന്നിട്ട് എന്താ ചെയ്യുന്നറിയാം? എന്നെ സെഞ്ചാങ്ങ തരുമാ. 3 മണിക്ക് വന്ന ബാംഗ്ലൂരിലത്തെ ചെയർമാൻ ക്ലോസറ്റും അതുപോലെ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. 3 മണിക്ക് വന്ന അന്ത ബാംഗ്ലൂരിനുടെ അന്ത അധികാരി, പെരിയ അധികാരി, അവർ വന്ന് അന്ത ബാത്റൂം ക്ലീൻ പണി അങ്ങുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏതാണ്ട് ഒരു 5 മണിയൊക്കെ ആകുമ്പം ഈ ചെയർമാന്റെ വണ്ടിയും പോലീസ് സെക്യൂരിറ്റി ഒക്കെ ഞാൻ കണ്ടു. ഞാൻ കിട്ടത്തിട്ട് ഒരു 5 മണി ആകുമ്പോഴത് ഇന്ത് മനുഷ്യനുടേ വാഹനങ്ങളെ അന്ത സെക്യൂരിറ്റി എല്ലാം പാത്തേ. ഞാൻ സുനിൽ പാസ്റ്ററോട് ചോദിച്ചു എന്താ സംഭവം. ഞാൻ പാസ്റ്ററോട് കേട്ടേ എന്നാ നടക്കുന്നെങ്കിൽ, എന്നാ നടന്നുകൊണ്ടിരിക്കുന്നത്. പാസ്റ്റർ ചെയർമാൻ വന്നിട്ടുണ്ട്. പാസ്റ്റർ ചെയർമാൻ വന്നിരിക്കുന്നത് അങ്ങ് ഒരു ബാത്റൂം ക്ലീൻ ചെയ്തുകൊണ്ട്. അവർ ബാത്റൂം ക്ലീൻ പണിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചെയർമാൻ ഒന്ന് കാണണമല്ലോ. അപ്പഴാ അന്ത ഒരു മനുഷ്യൻ എന്നെ കൊണ്ട് പാക്കണമേ. എന്നാ ലേഡിയോട് ഞാൻ ചോദിച്ചു, അന്ത ലേഡിയോട് ഞാൻ കേട്ടേ എന്താ ഇങ്ങനെ ചെയ്യാൻ കാരണം, ഇപ്പടി ചെയ്വതർക്ക് കാരണം എന്നെ. അവർ പറഞ്ഞ ഉത്തരവ് എന്നെ, അവർ സ്വന്തം ബദൽ എന്നുടേ ഹൃദയത്തെ രൊമ്പ ആളത്തിലെ കൊണ്ടുപോകണം. ഇപ്പോ എന്നെ ദൈവം നിയോഗിച്ചത് ക്ലോസറ്റ് ക്ലീൻ ചെയ്യാനും ബാത്റൂം കഴുകാനും. ഇപ്പോ കത്തർ എന്നെ തള്ളുക, പരിശുദ്ധാവിയാനവർ എന്നെ തള്ളുകറത് എടുക്കണ ബാത്റൂം കഴുകുവതർക്കും ഇന്ത കാര്യങ്ങളെ ചെയ്യുവതർക്കും എന്നെ ഏവിക്കൊണ്ടിരിക്കും. ഞാൻ ചോദിച്ചു, ഇത്രയും വലിയ മനുഷ്യനായിട്ട് ഇത് ചെയ്യാന്നാണോ ഇല്ലേ? ആ ഞാൻ കേട്ടേ, ഇവളവ് പെരിയ മനുഷ്യനായി ഇരുന്ന പിറകും ഇവളവ് പെരിയ പദവിയിൽ ഇരിക്കറിങ്ങ ഇത് ചെയ്യുവതർക്കും ഉങ്ങൾക്ക് വെക്കമില്ലയാണ് കേട്ടേ. ഞാൻ മനുഷ്യന് വേണ്ടിയല്ല, ദൈവത്തിന്. അവർ ചൊന്ന മനുഷ്യനെക്കായി ചെയ്യവില്ലേ, ഞാൻ കത്തർക്കായി ചെയ്യറേ. ദൈവത്തിന് വേണ്ടി അത്ര ഞാൻ കത്തർക്കായി അത് ചെയ്യറേ. വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുക. പരിശുദ്ധവാൻകളുടെ തേവകൾക്ക് നിങ്ങൾ ഉദവി ചെയ്യുങ്ങൾ. ചിലപ്പം സ്റ്റാൻഡേർഡിന്റെ ഡ്രസ്സൊക്കെ ഊരണ്ടു വരും. ഒരു വേള ഭയങ്കര ഡ്രസ്സെല്ലാം നമ്മ സ്റ്റാൻഡേർഡാ പോട്ടിരിക്കുന്ന ഭയങ്കര ഡ്രസ്സെല്ലാം കളത്ത വേണ്ടിയതിരിക്കും. പക്ഷേ ആനാ ഞാൻ ചെയ്യുന്നത് മനുഷ്യർക്കല്ല,
ദൈവത്തിനാണെന്നുള്ള ബോധ്യം ഉണ്ടാവണം. നാം ചെയ്യുന്നത് മനുഷ്യനക്കായല്ല, കർത്തർക്കായി ചെയ്യുന്ന ഒരു ഒരു ചിന്ത നമ്മുടെ ഉള്ള ഉണ്ടാവണം. രാമായൻ പറഞ്ഞു ദൈവത്തിന്റെ മഹത്വം കൊടുക്ക, രാമായൻ ചൊല്ലി കർത്തർക്ക് മയ്യമയപ്പെടുത്തുങ്ക. ഹല്ലേലൂയ. സഭയുടെ ഏത് ആവശ്യം ഉണ്ടോ ചെയ്യാൻ മടി കാണിക്കേണ്ടത് ഒരു ഭാഗ്യമായി കരുതുക. ഓ, സഭയുടെ തേവകളെ നാം സന്ധിപ്പതർക്കും ചെയ്വതർക്കും അത് നമുക്കൊരു ഭാഗ്യമായി. നിങ്ങൾ അത് വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുന്നതാണ്. അത് പരിശുദ്ധവാനുടേ തേവകൾക്ക് നിങ്ങൾ ഉദവി ചെയ്യുന്നതായിരിക്കരുത്. എല്ലാ കണ്ണുകളും ദൈവസന്നിധാനത്തെങ്കിൽ അടക്കുക. എല്ലാവരും കണ്ണുകളെ മൂടലാം.